മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശം അത്യന്തം സുഖമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിതഃ സർവഥാ വർത്തമാനോപി യോഗി മയി വർത്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനും പരമാത്മാവും ഒന്നു തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോർജുന സുഖം വാ യദി വാ ദുഃഖം സ യോഗി പരമോ മതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദസ്യനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാത് സ്ഥിതിം സ്ഥിരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചലമനസ്കനായ എനിക്ക് താങ്ങുവതല്ലെന്നും തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസംയതാത്മനാ യോഗോ ദുഷ്പ്രഭ ഇതി മേ മതിഃ വസ്യാത്മനാ ദുയതത ശക്യോ വാപ്തുമുപായതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വീണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച അയതി ശ്രദ്ധയോപേതോ യോഗാചലിതമാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിൽ എത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കച്ചിന്നോ ഭയ വിഭ്രഷ്ടശ്ചിന്ന ഭ്രമ ഇവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണ പഥി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും
ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതന്മേ സംശയം കൃഷ്ണ ഛേത്തുമർഹസ്യ ശേഷതഃ ത്വദന്യ സംശയസ്യ ഛേത നഹ്യുപപദ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം. അങ്ങ് തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങയെ അല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം തദഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതീ സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങനെ യോഗത്തിൽ പരാജയനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മയതീദൃശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ഏറെക്കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നുവെന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജനനം സുദുർലഭമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തത്ര തം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യതതേ ച തതോ ഭൂയ സംസിദ്ധൗ കുരുനന്ദന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂർവാഭ്യാസേന തേനൈവ ഹ്യദേഹ്യവശോപി സഹ ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദ ബ്രഹ്മാദിവർത്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുജ്ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രയത്നാദ്യതമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേക ജന്മ സംസിദ്ധസ്തതോ യാതി പരാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചുകൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തപസ്വിഭ്യോധികോ യോഗി ജ്ഞാനിഭ്യോപി മതോധിക്തഃ കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാദ് യോഗി ഭവാർജുന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തപസ്വിയേക്കാൾ ശ്രേഷ്ഠനത്രേ യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സ മേ യുക്തതമോ മതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സദിതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ആത്മസംയമയോഗോ നാമ ഷഷ്ടോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധ്യാനയോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 6-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. Hare Krishna Mataji, thank you Mataji. Hare Krishna. Hare Krishna Swarnaprabha Mataji. Hare Krishna Mataji. ഹരേ കൃഷ്ണ. ഒരു കീർത്തന ചൊല്ലാം മാതാജി. നോക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നോക്കട്ടെ. ഹരേ കൃഷ്ണ. ഒരു ചെറിയ കീർത്തനം ചൊല്ലാം. ഓക്കെ, ചൊല്ലിക്കോളാം മാതാജി. ഹരേ കൃഷ്ണ. ഭക്തിയാൽ ജ്ഞാനത്താൽ പ്രേരിതമാകുന്ന ധർമ്മത്തെ എന്നെന്നും കൈപിടിക്കാൻ മാനവരെ സദാ മാടി വിളിക്കുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീമദ് ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. പൂർണ്ണാവതാരമാം കൃഷ്ണ ഭഗവാന്റെ ത്യാഗോജ്വലമായ ജീവിത സന്ദേശം മാനവരെ സദാ ഓർമ്മപ്പെടുത്തുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീമദ് ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. ബന്ധമോക്ഷങ്ങൾക്ക് ഹേതുവായിടും മനസ്സിനെ എന്നും നിയന്ത്രിക്കുവാൻ ഭക്തിയും നാമവും ശ്രേഷ്ഠമെന്നോതുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീമദ് ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. സത്യസ്വരൂപനാം ഈശ്വരനിലെത്താൻ നന്മകളെ എന്നും പിന്തുടരാൻ കപിലതത്വത്തെ ഓർമ്മപ്പെടുത്തുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീമദ് ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. സർവചരാചര പ്രേമവും സത്യവും ത്യാഗവും നിസ്വാർത്ഥ സേവനവും പല പല കഥകളാൽ ഓർമ്മപ്പെടുത്തുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ.
ശ്രീമദ് ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. ഭക്തിയാൽ ജ്ഞാനത്താൽ പ്രേരിതമാകുന്ന കർമ്മത്തെ എന്നെന്നും കൈപിടിക്കാൻ മാനവനെ സദാ മാടി വിളിക്കുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീമദ് ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. പൂർണ്ണാവതാരമാം കൃഷ്ണ ഭഗവാന്റെ ത്യാഗോജ്വലമായ ജീവിത സന്ദേശം മാനവരെ സദാ ഓർമ്മപ്പെടുത്തുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീമദ് ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. ബന്ധമോക്ഷങ്ങൾക്കു ഹേതുവായിടും മനസ്സിനെ എന്നും നിയന്ത്രിക്കുവാൻ ഭക്തിയും നാമവും ശ്രേഷ്ഠമെന്നോതുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീമദ് ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാർട്ടിസിപ്പൻസ് ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാട്ടോ. ഭഗവാന്റെ ഒരു പാട്ട് ആർക്ക് വേണേലും പാടാ, ഇഷ്ടമുള്ളത്. അങ്ങനെ ട്യൂണോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട നമുക്ക്. ഭഗവാന്റെ ഒരു പാട്ട് അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ധന്യ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഒന്നുകൂടെ ചൊല്ലണോ ഹരേ മാതാജി? കൃഷ്ണ. 8 മണിക്ക് മാതാജി. ടൈം ആയില്ലേ മാതാജി? ഹരേ കൃഷ്ണ. നമുക്ക് ഇല്ല, ക്ലാസ്. കുഴപ്പമില്ല. 2 മിനിറ്റ് വേണമെങ്കിൽ ചൊല്ലിക്കോട്ടെ. ഓക്കെ, ചൊല്ലിക്കോളൂ സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. അത്തലൻ ഗോപികൾ തപ്പിയെടുത്തൊരു ഉത്തമമുത്താണു നാരായണ. ഭക്തിയാം സിന്ധുവിൻ മധ്യേ വിടർന്നൊരു സത്യൻ മലയരാണി നാരായണ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. ഗോകുലമാകവേ ശാന്തമായി തീർക്കുന്ന പവന നാദമീ നാരായണ. ഗോകുലമാകവേ ശാന്തമായി തീർക്കുന്ന പവന നാദമീ നാരായണ. പാപികൾക്കേറ്റം പ്രയാസമായി തോന്നിടും പാടുവാനീ നാമം നാരായണ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. നാമറിയാതെ ഈ നാവിൽ വന്നാൽ പിന്നെ വിട്ടു പിരിയാത്ത നാരായണ. ബ്രഹ്മാദിദേവകൾ എന്നും സേവിക്കുന്ന കാരുണ്യ തീർത്ഥമീ നാരായണ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. നാരദ വീണയിൽ ഇന്നും ഒഴുകുന്ന പ്രേമസ്വരമണി നാരായണ. അന്നര ജാമിളൻ വൈകുണ്ഠമായി കണ്ട നാലക്ഷരമണി നാരായണ.
നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ. സത്യമീ മാരുതനാഥന്റെ പാദത്തിൽ എത്തിക്കും ഇത്തോണി നാരായണ. എന്തും പറയുവാൻ പൊന്തുന്ന നാവിനി ഇന്നൊന്നു ചൊല്ലുമോ നാരായണ. നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ. പാടുക പാടുക നാരായണ നാമം, നേടുക നേടുക നിത്യാനന്ദം, നേടുക നേടുക നിത്യാനന്ദം. പാടുക പാടുക നാരായണ നാമം, നേടുക നേടുക നിത്യാനന്ദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ താങ്ക് യു കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യവാദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപീശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരി കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ
Rama Rama Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. ഇന്ന് നമ്മള് ധ്യാനയോഗം 6-ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ധ്യാനയോഗം നമ്മള് ഇന്ന് 6-ാമത്തെ അധ്യായം. നമ്മൾ ഇന്നത്തോടെ 1/3 പോർഷൻ നമ്മളുടെ ഇന്ന് കംപ്ലീറ്റ് ആവും. 18 ഡേയ്സ് ക്ലാസ് ആണ്. 18 ചാപ്റ്റേഴ്സ് ആണ്. 18 ചാപ്റ്റേഴ്സിനെ നമ്മൾ 3ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ഫസ്റ്റ് 6 ചാപ്റ്റേഴ്സ് കർമ്മയോഗം, അതിന്റെ ലാസ്റ്റ് പോർഷൻ ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദ പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഇന്നലെ നമ്മൾ എന്ത് പഠിച്ചു? ഇന്നലെ 5th ലെസൺ ആയിരുന്നു. അതിന് മുൻപുള്ള ലെസൺസ് ഓൾമോസ്റ്റ് ബൈ ഹാർട്ട് ആയിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നു. 4 ലെസൺസ് നമ്മൾ ഓൾറെഡി റിവൈസ് ചെയ്തതാണ്. ഇന്നലത്തെ ലെസണിൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്തായിരുന്നു? കർമ്മയോഗമാണ്. കർമ്മ സന്യാസത്തെക്കാൾ നല്ലത്. ആരാണ് സന്യാസി എന്ന് ഭഗവാൻ പറഞ്ഞു. കർമ്മഫലങ്ങളെ ത്യജിക്കുന്ന ആളാണ് സന്യാസി എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ ഏറ്റവും ഇഷ്ടം അങ്ങനെയുള്ളവരോടാണ്. ഭഗവാൻ പിന്നെ എന്താ പറഞ്ഞത്? വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനീഷു ശൈവശ്വപാകീശ പണ്ഡിത സമദർശന. പണ്ഡിതനായിട്ടുള്ള ഒരാള് എല്ലാവരെയും സമദൃഷ്ടിയോടെയാണ് കാണുക എന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞു. പശുവാണെങ്കിലും നായാണെങ്കിലും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനാണെങ്കിലും ആനയെയോ ആനപ്പാപ്പാനെയോ ബ്രാഹ്മണനെയോ എല്ലാവരെയും ഒരേ ദൃഷ്ടിയോടുകൂടിയാണ് ഭഗവാൻ പണ്ഡിതനായിട്ടുള്ള ആള് കാണുക എന്ന് ഭഗവാൻ പറഞ്ഞു. ഓൾറെഡി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം നമ്മൾ ഇന്നലെ പഠിച്ചു. എന്താണ്? ഭഗവാൻ പറയുന്നു, ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനം മാം ശാന്തി രക്ഷതി. ശാന്തി ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫോർമുല എന്താണ്? പീസ് ഫോർമുല. ഭഗവാൻ ഭോക്താരം യജ്ഞ തപസാം, എല്ലാ യജ്ഞത്തിന്റെയും തപസ്സിന്റെയും എൻജോയ് ചെയ്യുന്നത് ഭഗവാനാണ്. നമ്മളുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് നമ്മൾ ചെയ്യുന്ന ജപമാണെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയും ഉപാസനയും അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സൈലന്റ് ആയിട്ട് പ്രാർത്ഥിച്ചാൽ പോലും ഭഗവാൻ അത് അറിയുന്നത്, ഭഗവാന്റെ അടുത്തേക്ക് അത് എത്തുന്നത് നമ്മളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്ത് ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം, ഞാനാണ് സർവലോകത്തിനും അധിപതി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ സാധാരണ ഉപദൈവങ്ങളെയൊക്കെ എന്തിനാ തൊഴുക എന്ന് ചോദിക്കും. പക്ഷെ നമ്മളെല്ലാവരെയും മാനിക്കുക, എല്ലാവരെയും ഏത് അമ്പലത്തിൽ പോയാലും നമ്മള് തൊഴുക, ഭക്തിയോടുകൂടി. എന്തുകൊണ്ടാണ്? ഗണപതിയാണെങ്കിലും സുബ്രഹ്മണ്യനാണെങ്കിലും വേറെ ഏത് ഏത് ദൈവമാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള പവേഴ്സ് ഉണ്ട്. അവർക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് ഭക്തി തന്നെ അനുഗ്രഹിക്കാൻ സാധിക്കും. നമ്മൾക്ക് ഒരിക്കലും നാശമില്ലാത്ത ഭക്തി തന്നെ നമ്മളെ അനുഗ്രഹിക്കാൻ സാധിക്കും. നമ്മൾ ഏത് അമ്പലത്തിൽ പോയാലും നമ്മൾ എന്താണ് തൊഴേണ്ടത്? നമ്മൾ തൊഴേണ്ടത് കൃഷ്ണ ഭഗവാനിൽ എനിക്ക് ഭക്തി തരണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. മാർക്കണ്ഡേയ മഹർഷി 6 യുഗത്തോളം, 6 യുഗമാണ്, 4 യുഗങ്ങൾ കൂടിയ 6 എണ്ണമാണ്, ചതുര്യുഗമാണ് തപസ് ചെയ്തത് മാർക്കണ്ഡേയ മഹാമുനി. എന്നിട്ട് മാർക്കണ്ഡേയ മഹാമുനിയുടെ മുൻപില് ബദ്രി നരനാരായണന്മാര് വന്നു, ദർശനം കൊടുത്തു. ദർശനം കൊടുത്ത സമയത്ത് നരനാരായണന്മാരോട് അഭ്യർത്ഥിച്ചത് എന്താണ്? ഭക്തി മാത്രം മതി എന്നാണ്. അങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഭഗവാന്റെ മായ കാണാനുള്ള ഒരു ആഗ്രഹമുണ്ടായി മാർക്കണ്ഡേയ മുനിക്ക്. ഭഗവാനോട് ചോദിച്ചു, എനിക്ക് മായ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. മായ കാണിച്ചു കൊടുത്തത് എങ്ങനെയാ? ഭഗവാൻ എങ്ങനെയാ കാണിച്ചു കൊടുത്തത്? 2-3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും മാർക്കണ്ഡേയ മഹാമുനി തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തപസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് മഴ തുടങ്ങി. മഴ മാത്രമല്ല, കൊടുങ്കാറ്റും ഇടിമിന്നലും ഒക്കെ തുടങ്ങി. എല്ലാ ഭൂമി മുഴുവനും കറുത്ത് ഇരുട്ടായി. ആകെയുള്ളത് ഇടിമിന്നലിന്റെ പ്രകാശം മാത്രം. എന്നിട്ട് അങ്ങനെ ധാരാളം ദിവസങ്ങൾ, വർഷങ്ങൾ മഴ പെയ്തു.
മഴ പെയ്തതിനു ശേഷം ഫ്ലഡായി പോയി, എല്ലായിടത്തും വെള്ളം, മുങ്ങി പൊങ്ങി ശ്വാസം കിട്ടാതെ മാർക്കണ്ഡേയ മഹാമുനി വലഞ്ഞു. എന്നിട്ട് അവസാനം മാർക്കണ്ഡേയ മഹാമുനി എന്താ കണ്ടത്? ഒരു ആൽവൃക്ഷം കണ്ടു. ആൽവൃക്ഷത്തിന് താഴെ ഒരു ആലില കിടക്കുന്നു. ആലിലയിൽ ആരാ കിടന്നിരുന്നത്? ഭഗവാൻ മുകുന്ദനാണ് കിടന്നിരുന്നത്. ആലില കണ്ണനായിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ അടുത്തേക്ക് വേഗം ഓടിപ്പോയി, കുഞ്ഞ് കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി. എന്നിട്ട് മാർക്കണ്ഡേയ മഹാമുനി ആ കുഞ്ഞിന്റെ മൂക്കിലൂടെ ഉള്ളിലേക്ക് പോയി. അപ്പൊ ഉള്ളിലേക്ക് പോയപ്പോഴെന്താ? സാധാരണ നോർമൽ ആയിട്ടുണ്ട്, അവിടെ ഒന്നും മഴയോ ഒന്നുമില്ല. അതുപോലെ തന്നെ പുറത്തേക്കും വന്നു. ആ സമയത്ത് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്താ കണ്ടത്? ശാന്തമായിട്ടിരിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ തപസ് ചെയ്യുന്ന ആ അവസ്ഥയിൽ തന്നെ, ആ അതേ ഈവനിങ്ങിൽ തന്നെ മാർക്കണ്ഡേയ മഹാമുനി ഇരിക്കുന്നു. അതാണ് മായ എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെ പറയുന്നു, മായയെ തരണം ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്നെ ധ്യാനിക്കുക, എന്നെ സറണ്ടർ ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പൊ ആ മായയൊക്കെ കണ്ടു കഴിഞ്ഞിരുന്ന സമയത്ത് എന്താണ് കണ്ടത്? ശിവൻ വന്നിരിക്കുന്നു. ശിവനും പാർവതിയും കൂടി എല്ലാ ദിവസവും ഈവനിങ്ങില് എല്ലാ സൃഷ്ടികളെയും കാണാൻ വേണ്ടിയിട്ട് പോകും. അങ്ങനെ പോകുന്ന സമയത്ത് മാർക്കണ്ഡേയ മഹാമുനിയെ കണ്ടിട്ട് പാർവതി ദേവി പറഞ്ഞു, നമുക്കൊന്ന് സംസാരിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ താഴെ ഇറങ്ങിയിട്ട് ശിവനും പാർവതിയും കൂടി മാർക്കണ്ഡേയ മഹാമുനിക്ക് ദർശനം കൊടുത്തു. മഹാമുനി ചോദിച്ചു, എന്താ അർഘ്യം പാദ്യം എല്ലാം കൊടുത്ത് അവിടെ ഇരുത്തി. എന്നിട്ട് എന്താ വേണ്ടത്? വരം എന്ന് ചോദിച്ചപ്പോ മാർക്കണ്ഡേയ മഹാമുനി പറഞ്ഞു, ഭഗവാനെ, എനിക്ക് നിന്നിലും മഹാവിഷ്ണുവിലുമുള്ള ഭക്തി മാത്രം മതി എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ ചോദിച്ചു വാങ്ങിക്കേണ്ടത്. ഭഗവാനോട് ഭക്തി ചോദിച്ചു വാങ്ങിക്കുക, സദ്ബുദ്ധി ചോദിച്ചു വാങ്ങിക്കുക. അങ്ങോളമുള്ള സദ്ബുദ്ധി ഭഗവാൻ എന്താ തരുക? തേഷാം സതതയുക്താനം ഭജതാം പ്രീതിപൂർവകം. ആരാണോ ഭക്തിപൂർവം സതതയുക്താനം മനസ്സോടെ ഭക്തിപൂർവം ആരാണോ ഭഗവാനെ ഭജിക്കുന്നത്, ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ, അവർക്ക് ഞാൻ ബുദ്ധിയാണ് കൊടുക്കുക, സദ്ബുദ്ധിയാണ് കൊടുക്കുക. സദ്ബുദ്ധി, എങ്ങനെയുള്ള സദ്ബുദ്ധി? എന്റെ അടുത്തേക്ക് തിരിച്ചു വരാനുള്ള ബുദ്ധിയാണ് കൊടുക്കുക എന്ന് ഭഗവാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ആർത്താവിഷണ്ണ ശിഥിലാശ്ചീത ഗുരിഷ്ടവ്യാദിഷു വർത്തമാന സങ്കീർത്തിയ നാരായണ ശബ്ദമാത്രം വിമുക്ത ദുഃഖ സുഖിനോ ഭവന്തോ. ഇപ്പൊ നമ്മൾ കേട്ടു സുവർണപ്രഭ മാതാജി നാരായണ നാമം ജപിച്ചത് നമ്മൾ കേട്ടു. എന്തിനാണ് നമ്മൾ നാരായണ നാമം ജപിക്കുന്നത്? ആർത്താ വിഷണ്ണ ശിഥിലാശ്ചീത, എത്ര ദുഃഖിതനാണെങ്കിലും ഭീതിയുള്ളതാണെങ്കിലും തകർന്നു പോകുന്ന അത്രയും ഭീതിയാണെങ്കിലും, ഘോരേഷു വ്യാധീഷു വർത്തമാന, എത്ര ഘോരമായ വ്യാധിയിൽ പെട്ടതാണെങ്കിലും, നമ്മള് വർത്തമാനത്തിലെ സംസാര സാഗരത്തിൽ മുഴുകിയതാണെങ്കിലും എന്താണ്? നാരായണ ശബ്ദമാത്രം വിമുക്ത ദുഃഖ സുഖിനോ ഭവന്തു. എല്ലാത്തിൽ നിന്നും, എല്ലാ ദുഃഖത്തിൽ നിന്നും ഭഗവാൻ നമ്മളെ മോചിപ്പിച്ച് സുഖിനോ ഭവന്തു. വിഷ്ണുവിന്റെ സഹസ്രനാമം ചൊല്ലി കഴിയുമ്പോൾ നമ്മൾ ഇത് ചൊല്ലിയിട്ടാണ് നമ്മൾ അവസാനിപ്പിക്കുക. ആർത്താ വിഷണ്ണ ശിഥിലാശ്ചീത ഗോരിഷ്ടവ്യാധീഷു വർത്തമാന സങ്കീർത്തിയ നാരായണ ശബ്ദമാത്രം വിമുക്ത ദുഃഖ സുഖിനോ ഭവന്തു. അതുകൊണ്ടാണ് നാരായണ നാമം ജപിക്കാൻ പറയുന്നത്. ഭാഗവതത്തിൽ പറയുന്നു, എന്ത്? അന്തേ നാരായണ സ്മൃതി, അതാണ് ജീവിതത്തിന്റെ സക്സസ് എന്ന് പറയുന്നു. ലാസ്റ്റ് മൊമെന്റിൽ നമുക്ക് നാരായണ സ്മൃതി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏത് നേരവും നാരായണ നാമവും ഹരേ കൃഷ്ണ മഹാമന്ത്രവും എല്ലാം ജപിക്കുക എന്ന് പറയുന്നത്. ഭഗവാന് മാത്രമേ നമ്മൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കുള്ളൂ. ബാക്കിയുള്ള ഉപദേശങ്ങളൊക്കെ നമുക്ക് തരുന്ന വരങ്ങൾക്കൊക്കെ ഒരു ക്ഷണികത ഉണ്ടാവും, ടെമ്പററി വരങ്ങളായിരിക്കും നമുക്ക് കിട്ടുക. പക്ഷേ ഭഗവാൻ അപ്പോഴും ദേഷ്യമൊന്നുമില്ല. ഭഗവാൻ എന്താ പറയുന്നത്? ആകാശാൻ പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. ആകാശാത് പതിതം തോയം, ആകാശത്തിൽ നിന്നും വീഴുന്ന വെള്ളം, മഴവെള്ളം എങ്ങനെയാണോ ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം, എങ്ങനെയാണോ സമുദ്രത്തിലേക്ക് എത്തിച്ചേരുന്നത്, സർവദേവ നമസ്കാരം, ഏതു ദേവനെ നമസ്കരിച്ചാലും കേശവം പ്രതിഗച്ഛതി, കേശവന്റെ അടുത്തേക്കാണ് നമസ്കാരം എല്ലാം എത്തുക. എന്തുകൊണ്ടാണ്? എല്ലാത്തിലും മുകളിലായിട്ടാണ് കൃഷ്ണൻ നിൽക്കുന്നത്. അപ്പം നമ്മൾ എങ്ങനെ നമസ്കരിച്ചാലും അതിന് മുകളിലുള്ള ഭഗവാന് തന്നെയാണ് നമ്മൾ നമസ്കരിക്കുക. സറണ്ടർ ചെയ്യുക, ഭഗവാനോട് മാത്രമായിരിക്കണം സറണ്ടർ എന്ന് പറയുന്നത്. മറ്റുള്ള ദേവന്മാരോട് നമ്മൾ ഹരിഭക്തി ചോദിച്ചു വാങ്ങിക്കുക. നമ്മൾ പറഞ്ഞു ഭാഗവതത്തിലെ 11,000-ാമത്തെ ശ്ലോകം, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം, നാമസങ്കീർത്തനം കൊണ്ട് മാത്രമാണ് സർവ പാപങ്ങളും തീരുക. പ്രണാമോ ദുഃഖശമനം, ആരാണോ നമസ്കരിക്കുന്നത് അവരുടെ ദുഃഖശമനമാണ്. നമാമി ഹരിപരം, ഹരിയുടെ നാമം ജപിക്കുക. ഇത് പറഞ്ഞിട്ടാണ് നമ്മൾ ഭാഗവതം ഉപസംഹരിക്കുന്നത്. ലാസ്റ്റ് ശ്ലോകമാണ്. അപ്പം 6:30, 7:30 തുടങ്ങി 8 മണി വരെയുള്ള സമയത്ത് സ്റ്റുഡൻസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ജസ്റ്റ് ഒരു കീർത്തനം 4 വരി എന്തെങ്കിലും നമ്മൾക്ക് ചൊല്ലാം. എന്തിനു വേണ്ടിയിട്ടാണ് ചൊല്ലുന്നത്? നമ്മൾ
നമ്മൾ ചൊല്ലുമ്പോ സന്ധ്യാനാമം ഒക്കെ ചൊല്ലണത് എന്തിനാ? പണ്ടുള്ള ആൾക്കാർ പറയും വളരെ ഒച്ചത്തിൽ ചൊല്ലുക എന്ന് പറയും. ആകാശത്തിലെ പക്ഷികളും വീട്ടിലെ ഉറുമ്പും അതുപോലെയുള്ള എല്ലാവർക്കും അത് കേട്ട് മുക്തി. അവർക്കൊന്നും പാടാൻ പറ്റില്ല, അവരുടെ ഒന്നും നാവില് നമ്മളുടെ നാരായണനാമം ജപിക്കാൻ വരില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ്, എല്ലാ ദീപജാലങ്ങളും കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളോട് ജപിക്കാൻ പറയുക, ഉച്ചത്തില് ചൊല്ലാൻ പറയുക. അത് മാത്രമല്ല, ഈവനിങ്ങില് ഭഗവാൻ ശിവനും പാർവതിയും കൂടി എല്ലാ ദീപജാലങ്ങളെയും അമ്മയും അച്ഛനുമാണ്. അപ്പം എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആകാശത്തൂടെ സഞ്ചരിക്കും. അവര് വളരെ സന്തോഷിക്കും. നമ്മൾ നാമജപം നടത്തുമ്പോൾ അവര് വളരെയധികം സന്തോഷിക്കും. നമ്മൾക്ക് അങ്ങനെയാണ് ഉന്നതി എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മളുടെ വീട്ടിലെ പല്ലി, പാറ്റ തുടങ്ങി ഉറുമ്പ് എല്ലാവർക്കും നമ്മളെ കൊണ്ട് ഇതാണ് ചെയ്യാൻ കഴിയുക. ഹരേനാമം, ഹരേ കൃഷ്ണ നാമസങ്കീർത്തനം കൊണ്ടാണ് എല്ലാവർക്കും ഉപകാരപ്പെടുക. അതുകൊണ്ട് തന്നെയാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ഓരോ റോഡിലും നഗര സങ്കീർത്തനം വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? എല്ലായിടത്തും കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരും എല്ലാവരും കേൾക്കട്ടെ, എന്നിട്ട് എല്ലാവർക്കും മുക്തി ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ഒരു ചാൻസ് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നഗര സങ്കീർത്തനമൊക്കെ വെച്ചിരിക്കുന്നത്. ഇന്ന് നമ്മള് ധ്യാന യോഗം നമ്മൾ ഇന്നലെ പഠിച്ചത് 5ാമത്തെ ലെസൺ. നമ്മള് ഭക്താരം തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം മാം ശാന്തി ഗച്ഛതി. ഇത്രയും പഠിച്ചിട്ടാണ് നമ്മൾ ഇന്നലെ സ്റ്റോപ്പ് ചെയ്തത്. ഇന്ന് നമ്മള് എന്താണ് ഹരേ കൃഷ്ണ ഗീതാ മഹാത്മ്യം, ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. ഹരിഭക്തി വിലാസത്തിൽ എഴുതിയിട്ടുള്ളതാണ്. ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു എന്നുള്ളത്. ആരെങ്കിലും പഠിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് കേൾക്കാം. ഞാൻ ടൈം തരാം. അതല്ലെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഓർമ്മിപ്പിച്ചാൽ മതി. ശ്ലോകം ചെല്ലാൻ റെഡി ആണെങ്കിൽ നോക്കി വായിച്ചാലും പ്രോബ്ലം ഒന്നുമില്ല. ബൈ ഹാർട്ട് പറയണമെന്നൊന്നുമില്ല. ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ എനിക്ക് ഏൽപ്പിക്കാം. 5th ഭക്തിശാസ്ത്രി 5th ലെവല് വരുമ്പോഴാണ് ശ്ലോക റെസിറ്റേഷൻ ഒക്കെ ടെസ്റ്റ് വരിക, എക്സാം വരിക. അതിനു മുമ്പ് നമ്മൾ ജസ്റ്റ് പഠിച്ചു വയ്ക്കുക. 6.1 പറയുന്നു ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സന്യാസീ ച യോഗീ ച നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ, അനാശ്രിത കർമ്മഫലം ആശ്രയിക്കാതെ, കാര്യം കർമ്മ കരോതി യഃ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. എനിക്ക് ഈ ജന്മം കിട്ടിയിരിക്കണോ, ഈ ശരീരം കിട്ടിയിരിക്കണോ, ഇതിനനുസരിച്ചിട്ടുള്ള ശരീരത്തിനനുസരിച്ചിട്ടുള്ള ബന്ധങ്ങൾ കിട്ടിയിരിക്കണോ, എൻ്റെ ഇന്റലിജൻസും എൻ്റെ കരിയറും എന്താണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, അതെല്ലാം ആസക്തിയില്ലാതെ ചെയ്യുക. ധാർമ്മിക ബാധ്യത, എൻ്റെ ഡ്യൂട്ടി എന്ന നിലയിൽ ചെയ്യുക. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. വീണ്ടും വീണ്ടും ഭഗവാൻ എടുത്ത് പറയുന്നു, എന്താണ് ഹിമാലയത്തിലെ കാഷായമൊക്കെ ഉപയോഗിച്ച് ഹിമാലയത്തിൽ പോയിരുന്ന് തപസ് ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരാള് സന്യാസിയാകില്ല. എല്ലാവരും എന്ന് പറയുന്നില്ല, എങ്കിലും കുറച്ചു പേരെങ്കിലും അവരവരുടെ ഡ്യൂട്ടീസിൽ നിന്ന് രക്ഷപ്പെട്ട് പോയി ഹിമാലയത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തീർത്ഥ സ്ഥലങ്ങളിലൊക്കെ പോയി ജീവിക്കുന്നവരായിരിക്കും. അവരൊക്കെ യഥാർത്ഥ സന്യാസിമാരല്ല. അനാശ്രിത കർമ്മഫലത്തിൽ ആസക്തിയില്ലാതെ ഡ്യൂട്ടി ആയിട്ട് ചെയ്യുന്ന ആരാണോ അങ്ങനെയുള്ള ആളാണ് യഥാർത്ഥ സന്യാസി അല്ലെങ്കിൽ യോഗി. ഇതാണ് യോഗ. യോഗ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനുമായിട്ട് കണക്ഷൻ ഉള്ളതാണ്, ബന്ധിപ്പിക്കുന്നതാണ്. ലിങ്ക് ടു ഗോഡ് അല്ലെങ്കിൽ കണക്ഷൻ ടു ഗോഡ് എന്നുള്ളത് യോഗ. ഇതൊക്കെയാണ് യോഗ എന്ന് പറഞ്ഞപ്പോൾ ഈ കലികാലത്തിന് പ്രചരിപ്പിച്ചു വരുന്നത്. ഇതൊക്കെ എന്താണ്? ജസ്റ്റ് ഫിസിക്കൽ എക്സസൈസ് ആണ് ഇതൊക്കെ. ഇതൊന്നും യോഗ എന്ന പേരിൽ നമ്മളുടെ ശരീരത്തെ ഉപദ്രവിച്ചുകൊണ്ട് നമ്മളുടെ ശ്വാസമൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് യോഗ എന്ന പേരിലുള്ള ഇതല്ല, ജസ്റ്റ് ഫിസിക്കൽ എക്സസൈസ് എന്നുള്ളതാണ്. ഇതൊക്കെ യോഗ എന്നുള്ളതിനല്ല. ഓക്കെ, ജസ്റ്റ് ഗോ ടു യോഗ, ബിയർ യോഗ, ഓഫീസ് യോഗ, ചെയർ യോഗ, ഇതൊക്കെ യോഗ എന്നുള്ളതിൽ പെടുന്നതല്ല. പ്രഗ്നൻസി യോഗ അതുപോലെയുള്ളതൊന്നും ഇതില് പെടുന്നതല്ല. ഇതൊക്കെ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഡെസ്ക് ടോപ്പ് യോഗ, ബാക്ക് കെയർ യോഗ, ഇതൊക്കെ ഫിസിക്കൽ എക്സസൈസ് ആണ്. എന്താണ് യോഗ എന്ന് പറയുന്നത്?
യോഗ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. കർമ്മ യോഗ, നമ്മളുടെ കർമ്മത്തെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടാക്കുക. ജ്ഞാന യോഗ, അറിവ് കൊണ്ട് ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആവുക. അഷ്ടാംഗ യോഗ, നമ്മുടെ 8 ലിംസ് ആയിട്ടുള്ള അഷ്ടാംഗ യോഗ, അതിനെ കുറിച്ച് നമ്മളിപ്പോ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ഭക്തി യോഗ, ഭക്തി കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോവുക, ഭഗവാനുമായിട്ട് കണക്റ്റ് ആവുക. ഇതാണ് യോഗ എന്ന് പറയുന്നത്. ദൈവവുമായി ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. ഇതാണ് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. 8 സ്റ്റെപ്സ് ആണ് അതിനുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? യമ എന്ന് പറയുന്നത്. യമ എന്ന് പറഞ്ഞാൽ എന്താണ്? കുറച്ച് മോറൽ ഡിസിപ്ലിൻസ് ആണ്, കുറച്ച് ഗോൾ ആണ്, നമ്മൾ ചെയ്യേണ്ട പ്രതിജ്ഞകളാണ്, നമ്മൾ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും എന്നുള്ള കുറച്ച് നമ്മൾ അതാണ് ചെയ്യുക. ഫിസിക്കൽ എക്സസൈസിന് നമ്മൾ ഏതെങ്കിലും ജിമ്മിലൊക്കെ പോകുമ്പോഴേക്കും ഫസ്റ്റ് സ്റ്റെപ്പ് അവര് രണ്ട് സ്റ്റെപ്പ് അവര് പറയില്ല. എന്താണെന്ന് വെച്ചാല് യമയും നിയമവും പറഞ്ഞു കഴിഞ്ഞാൽ ആരും അവിടേക്ക് പോവില്ല. അതുകൊണ്ട് തന്നെ അപ്പൊ യമ എന്ന് പറഞ്ഞാൽ കുറച്ച് മോറൽ ഡിസിപ്ലിൻസ് ആണ്, കുറച്ച് ഗോ എന്ന് പറയും, പ്രതിജ്ഞ എന്ന് പറയും. നിയമ എന്ന് പറഞ്ഞാൽ കുറച്ച് റൂൾസ് ആണ്, ഡൂസ് ആൻഡ് ഡോൺസ് ഉണ്ട്. നമ്മൾക്ക് എന്താണ് പോസിറ്റീവ് ആയിട്ടുള്ള കുറച്ച് റൂൾസ് ഉണ്ട്, അതാണ് നിയമ. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? യമ. യമ എന്ന് പറഞ്ഞാൽ മോറൽ ആയിട്ടുള്ള ഡിസിപ്ലിൻ, ഗോ എന്ന് പറയും. നിയമ എന്ന് പറഞ്ഞാൽ നമ്മളുടെ റൂൾസ് ആണ്, ഡൂസ് ആൻഡ് ഡോൺസ്, പോസിറ്റീവ് ആയിട്ടുള്ള റൂൾസ് ആണ്. മൂന്നാമത്തെ സ്റ്റെപ്പാണ് ആസന. അവിടെ തൊട്ടാണ് നമ്മൾ ജിം ട്രെയിനേഴ്സ് ഒക്കെ പഠിപ്പിക്കുക. ആസന, നമ്മൾ എങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്നുള്ള നമ്മളുടെ പോസ്റ്റേഴ്സ് ആണ് ആസന എന്ന് പറയുന്നത്. നേരെ നിവർന്നിരിക്കുക, നമ്മളുടെ ദൃഷ്ടി എവിടേക്കാണ് പോകേണ്ടത്, അതൊക്കെയാണ് നമ്മളെ ആസന എന്നുള്ളതിൽ. ഫസ്റ്റ് 3 സ്റ്റെപ്പ് ബൈഹാർട്ടായോ? യമ എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഗോ, നിയമ എന്ന് പറഞ്ഞാൽ റൂൾസ്, ഡൂസ് ആൻഡ് ഡോൺസ്, ആസന എന്ന് പറഞ്ഞാൽ നമ്മളുടെ പോസ്റ്റേഴ്സ്. നാലാമത്തേത് പ്രാണായാമ. പ്രാണായാമ നമ്മുടെ ബ്രീത്തിങ് ടെക്നിക്സ് ആണ് പ്രാണായാമ. അഷ്ടാംഗ യോഗയുടെ 4 സ്റ്റെപ്സ് നമ്മൾ കണ്ടു. യമ, നിയമ, ആസന, പ്രാണായാമ. പ്രാണായാമ നമ്മുടെ ബ്രീത്തിങ് ടെക്നിക് ആണ്. ഉള്ളിലേക്ക് ബ്രീത്ത് കൺട്രോൾ ചെയ്തുകൊണ്ട് വിടുന്നതാണ് പ്രാണായാമ എന്ന് പറയുന്നത്. നാലാമത്തേത് പ്രത്യാഹാര. പ്രാണായാമ വരെ ചെയ്തു കഴിഞ്ഞാൽ പ്രത്യാഹാര, അഞ്ചാമത്തെ സ്റ്റെപ്പാണ് പ്രത്യാഹാര. പ്രത്യാഹാര എന്ന് പറഞ്ഞാൽ നമ്മുടെ സെൻസസിനെ ഉള്ളിലേക്ക് വലിക്കുക, വിഡ്രോവൽ ഓഫ് ദ സെൻസസ് ആണ് പ്രത്യാഹാര. നമ്മളുടെ കണ്ണിനെ ആവശ്യമില്ലാത്തിടത്തേക്കൊക്കെ, നമുക്ക് നല്ല ബ്യൂട്ടിയുള്ള ആരെങ്കിലും ഒക്കെ കാണുമ്പോഴേക്കും നമ്മുടെ കണ്ണങ്ങോട്ട് ഓടും. അതല്ലെങ്കിൽ എന്ത് കണ്ടാലും നമ്മുടെ കണ്ണ് അവിടേക്കൊക്കെ പോകും. അതുപോലെ തന്നെ ചെവി, അതുപോലെ തന്നെ ജിഹ്വ, നമ്മുടെ നാവ്, നമ്മുടെ ത്വക്ക് എല്ലാം വീണ്ടും വീണ്ടും ആഗ്രഹിക്കും ഓരോന്ന് കാണുമ്പോൾ. അതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് കൺട്രോൾ ചെയ്യുക. പ്രത്യാഹാര നമ്മളുടെ ഉള്ളിലേക്ക് വലിക്കുക, വിഡ്രോവൽ ഓഫ് ദ സെൻസസ്. പിന്നെയുള്ളത് ധാരണ, നമ്മുടെ ഫോക്കസ്ഡ് കോൺസെൻട്രേഷൻ. എന്തിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്? ഭഗവാനിലേക്കാണ്. അല്ലാതെ ആരെങ്കിലും പറയുന്നത് പോലെ വാളിലുള്ള ഒരു ബിന്ദുവിലോ അല്ലെങ്കിൽ ഒരു റോസിലോ അതല്ലെങ്കിൽ ഭംഗിയുള്ള ഏതെങ്കിലും ഒരു ഐറ്റത്തിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആരെങ്കിലൊക്കെ പറഞ്ഞു തരിക, യോഗ ട്രെയിനേഴ്സ് ഒക്കെ. അങ്ങനെയല്ല ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ്? കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഓൾ അട്രാക്റ്റീവ് ആണ്. അതിനേക്കാളും അട്രാക്റ്റീവ് ആയിട്ടുള്ള വേറെ യാതൊന്നും എവിടെയും ഇല്ല യൂണിവേഴ്സിൽ. അതുകൊണ്ട് തന്നെ ഫോക്കസ്ഡ് കോൺസെൻട്രേഷൻ ഭഗവാനിലേക്കായിരിക്കണം, ഭഗവാന്റെ ചരണത്തിലേക്കായിരിക്കണം, അതല്ലെങ്കിൽ ഭഗവാന്റെ മന്ദസ്മിതത്തിലേക്കായിരിക്കണം. ഭഗവാന്റെ കണ്ണുകൾ ഏറ്റവും ബ്യൂട്ടിയുള്ളതാണ്, ഭഗവാന്റെ കണ്ണുകൾ. അങ്ങനെയുള്ള ഒരു ശാന്ത സ്വരൂപത്തിലേക്കായിരിക്കണം നമ്മളുടെ ഫോക്കസ്ഡ് കോൺസെൻട്രേഷൻ. പിന്നെയുള്ള സ്റ്റെപ്പാണ് ധ്യാന. എന്നിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ധ്യാനിക്കുക. കുറച്ചു നേരം ഇരുന്ന് ആ രൂപത്തെ നമ്മൾ ധ്യാനിക്കുക. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തെ നമ്മൾ ധ്യാനിക്കുക. എന്താണ് ഉണ്ടാവുക? ലാസ്റ്റ് സ്റ്റെപ്പ് സമാധി. സമാധി എന്ന് പറഞ്ഞാൽ ബ്ലിസ് ആണ്, അൾട്ടിമേറ്റ് ബ്ലിസ്. അങ്ങേയറ്റത്തെ സന്തോഷം എന്ന് പറയുന്നതാണ് അൾട്ടിമേറ്റ് ബ്ലിസ് എന്ന് പറയുന്നത്. അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത് ഇതാണ്. അപ്പം ഫസ്റ്റ് വൺ യമ നമ്മളുടെ ഗോസ് ആണ്, ഡിസിപ്ലിൻ ആണ്. നിയമ നമ്മുടെ റൂൾസ് ആണ്, ഡൂസ് ആൻഡ് ഡോൺസ് ആണ്. ആസന നമ്മളുടെ പോസ്റ്റർ ആണ്. പ്രാണായാമ നമ്മളുടെ ബ്രീത്തിങ് ടെക്നിക്സ് ആണ്. പ്രത്യാഹാര വിഡ്രോവൽ ഓഫ് ദ സെൻസസ് ആണ് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. ധാരണ എന്നുള്ളത് ഫോക്കസ്ഡ് കോൺസെൻട്രേഷൻ. എവിടെയാണ് നമ്മളുടെ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളത്. ധ്യാന എന്ന് പറയുന്നത്
നമ്മളുടെ മെഡിറ്റേഷൻ ആണ്, മെഡിറ്റേറ്റ് ചെയ്യുക. എന്നിട്ട് ലാസ്റ്റ് കിട്ടുന്നതാണ് സമാധി. ഋഷിമാരൊക്കെ ഈ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അൾട്ടിമേറ്റ് ബ്ലിസ് ആയിട്ട് ശിവനൊക്കെ ഇരുന്ന് തപസ് ചെയ്യുന്നത് എന്തിലാണ്? ഈ അൾട്ടിമേറ്റ് ബ്ലിസ്സിലാണ്. ഭഗവാനും ഞാനും ഒന്ന് തന്നെയായി മാറുന്ന ആ ഒരു ബ്ലിസ് എന്ന് പറയുന്ന ഇത് അഷ്ടാംഗ യോഗ ബൈഹാട്ടായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാരാണ്? ഹിരണ്യകശിപുവാണ്. ഇത് വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാസ്കുലിൻ മാൻലി ആയിട്ടുള്ള ഹിരണ്യകശിപു 1,00,000 വർഷം തപസ് ചെയ്തു ബ്രഹ്മാവിന്റെ അടുത്ത് നിന്ന് വരം കിട്ടാൻ വേണ്ടിയിട്ട്. ബ്രഹ്മാവാണ് നമ്മളെല്ലാം സൃഷ്ടിച്ചത്. എന്തുകൊണ്ടാണ്? കശ്യപ മഹർഷിയുടെ അച്ഛനാണ് ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവാണ് മുത്തച്ഛനാണ് ഹിരണ്യകശിപുവിന്റെ. അപ്പം ആ ബ്രഹ്മാവാണ് എല്ലാവരെയും സൃഷ്ടിച്ചത്. അപ്പൊ അതിന് മുകളിലേക്കായിട്ട് ആരുമില്ല എന്ന് ഹിരണ്യകശിപു വിചാരിച്ചു. എന്നിട്ട് 1,00,000 വർഷം തപസ് ചെയ്തു. എന്നിട്ട് എന്ത് പറ്റി? ശരീരത്തിലുള്ള ഇതെല്ലാം മാംസം എല്ലാം തീർന്നു കഴിഞ്ഞു. ഫുഡില്ലാതെ വളരെയധികം ധ്യാനിച്ചു കൊണ്ടിരുന്നു. മാംസവും എല്ലാം എല്ല് വരെ കുറുമ്പെല്ലാം കഴിച്ചു കഴിഞ്ഞു. എന്നിട്ടും തപസ് ചെയ്തു. വളരെയധികം അത്ഭുതത്തോടുകൂടി ബ്രഹ്മാവ് വന്നിട്ട് എന്താ വരം വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പം വരം വേണ്ടത് എന്തായിരുന്നു? മഹാവിഷ്ണുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് എനിക്ക് ഇത് ഡേ ടൈമിൽ പറ്റില്ല, മരണം മനുഷ്യരെ കൊന്നുകൂടാ, ദേവന്മാരെ കൊന്നുകൂടാ, ഇങ്ങനെ എത്രയോ വരം ചോദിച്ചു. പക്ഷേ യാതൊരു വരവും ലാസ്റ്റ് മൊമെന്റില് ഫലം ചെയ്തില്ല. അവസാനം നരഹരിയായിട്ട് ഭഗവാന്റെ ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് തന്നെ നരഹരിയായിട്ട് ത്രിസന്ധ്യ സമയത്ത് വന്ന് കട്ടുള്ള പടിയിൽ തന്നെ ഇരുന്നു കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഹിരണ്യകശിപുവിനെ നഖങ്ങൾ കൊണ്ട് കൊന്നു. അപ്പം സ്വന്തം കുഞ്ഞിനെയാണ് ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. എല്ലാ ദേവന്മാരെയും എല്ലാവരെയും ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ഹിരണ്യായ നമഃ ചൊല്ലിച്ചുകൊണ്ടിരുന്നു. എങ്കിലും പ്രഹ്ലാദൻ ഭഗവാന്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭക്തനെ ദ്രോഹിച്ചപ്പോഴാണ് ഭഗവാന് ദേഷ്യം വരാൻ തുടങ്ങിയത്. നമ്മളാണെങ്കിലും നമ്മുടെ കുട്ടികളെ ഇൻഡിവിജ്വൽസ് ആയിട്ട് കാണുക. ഫേക്ക് ആയിട്ടുള്ള ദേഷ്യം കാണിക്കാം, നമുക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാം. പക്ഷേ നമ്മള് ദേഷ്യം വന്നിട്ട് ഉപദ്രവിച്ചുകൂടാ, ആരെയും ഉപദ്രവിച്ചുകൂടാ. അത് നമ്മളുടെ സ്പൗസ് ആണെങ്കിലും നമ്മളുടെ ആരെയും അച്ഛനമ്മമാരാണെങ്കിലും ആരാണെങ്കിലും നമ്മളുടെ സേവകരാണെങ്കിലും നമ്മള് ഉപദ്രവിച്ചുകൂടാ. ഭഗവാന് ആരാണ് ഭഗവാന്റെ ഭക്തൻ എന്ന് നമുക്ക് അറിയില്ല. ആരാണ് അവരെ രക്ഷിക്കുന്നത്? ഏത് വേൾഡിലിരുന്ന് ഏത് ഭഗവാനാണ് രക്ഷിക്കുന്നത് നമുക്ക് അറിയില്ല. എന്താന്ന് വെച്ചാല് ഓരോ ജീവനും സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അംശമാണ്. നമ്മളെ എല്ലാവരോടും അതേ ബഹുമാനം കാണിച്ചിട്ട് വേണം നമ്മള് ബിഹേവ് ചെയ്യാൻ. ഓക്കെ, 6.8 പറയുന്നു, ഉദ്ധരേദാത്മനാത്മാനം. നമ്മളുടെ മനസ്സിനെ നമ്മൾ തന്നെ ആത്മാവിനെ ഉദ്ധരിക്കുക. വേറെ ആരും വന്ന് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. ഇതാണ് ചെയ്യേണ്ടത്. അച്ഛനോ അമ്മയോ പറയാവുന്ന കാര്യങ്ങൾക്ക് ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാവർക്കും, ആരായാലും. പക്ഷെ ആർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും? നമ്മൾക്ക് നമ്മുടെ ആചാര്യന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. ആത്മീയ ഗുരുവിന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. എവിടേക്കാണ് എത്തേണ്ടത് അവിടേക്ക് എത്തിക്കാൻ നമ്മളുടെ ഗുരുവിന് സാധിക്കും. ഉദ്ധരേദാത്മനാത്മാനം ആത്മാനം അവസാദയേത് ആത്മൈവ ആത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. നമ്മൾ തന്നെ ഉദ്ധരിക്കണം. മുകളിലേക്ക് ഉയർത്തണം, അപ്ലിഫ്റ്റ് ചെയ്യുക. അധപ്പതിക്കരുത്. ഒരിക്കലും നമ്മൾ ആരുമല്ല എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. എന്തുകൊണ്ടാ? ഭഗവാൻ നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലുണ്ട്. ബദ്ധനായ ആത്മാവിന്, ബന്ധിക്കപ്പെട്ട ആത്മാവിന് ആരാണ് ബന്ധു? തന്റെ മനസ്സു തന്നെയാണ് ബന്ധു. അത് തന്നെയാണ് ശത്രുവും. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുക? നമ്മള് ഏറ്റവും നമ്മളുടെ ആ ഒരു വിഷമം അല്ലെങ്കിൽ ഭഗവാനെ പ്രാപിക്കാനുള്ള ആ ഒരു ആഗ്രഹം നമ്മളുടെ മനസ്സിൽ ഉണ്ടായി കഴിയുമ്പോൾ ഭഗവാൻ നമ്മളുടെ അടുത്തേക്ക് ഗുരുവിനെ പറഞ്ഞു വിടുന്നു. വ്യാസ ഭഗവാൻ തന്റെ ബദരികാശ്രമത്തിലുള്ള ആശ്രമത്തിൽ ഇരുന്ന് വളരെയധികം വിഷമത്തോടുകൂടി ഇരിക്കുന്നു. മഹാഭാരതം എഴുതി കഴിഞ്ഞു, വേദം പകുത്തു കഴിഞ്ഞു, എന്ത് ചെയ്തിട്ട് മനസ്സിലൊരു സന്തോഷം തോന്നുന്നില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാരദ മഹർഷി, ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി നാരദ മഹർഷി അവിടെ എത്തി. എന്നിട്ട് ചോദിച്ചു, എന്താ വ്യാസ ഭഗവാനെ, എന്താ ഇത്ര വിഷമം എന്ന് ചോദിച്ചപ്പോ വ്യാസ ഭഗവാൻ പറഞ്ഞു, എനിക്ക് എന്താന്ന് അറിഞ്ഞൂടാ, മനസ്സിൽ വല്ലാത്ത വിഷമം എന്ന് പറഞ്ഞു. അപ്പം നാരദർ പറഞ്ഞു കൊടുക്കുന്നു, ഭക്തന്റെയും ഭഗവാന്റെയും സ്റ്റോറി എഴുതിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് വിഷമം തോന്നുന്നത്. ഭഗവാനെ കുറിച്ച് 2 വാക്ക് പറഞ്ഞാൽ മാത്രമേ നമ്മുടെ മനസ്സിലെ വിഷമം മാറുള്ളൂ എന്ന് പറയുന്നു. എന്നിട്ട് 4 ശ്ലോകങ്ങൾ ചതുശ്ലോകി ഭാഗവതം ഉപദേശിച്ചു കൊടുക്കുന്നു. അപ്പൊ ചതുശ്ലോകി ഭാഗവതം ഉപദേശിച്ചു കൊടുത്തതിന് ശേഷം നാരദര് പൂർവജന്മ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നാരദര് പോകുന്നു. അപ്പം ആ 4 ശ്ലോകമാണ് 18,000 ശ്ലോകമായിട്ട് ഡെവലപ്പ് ചെയ്ത് വ്യാസ ഭഗവാൻ ഭാഗവതം എഴുതി തീർത്തത്.
അപ്പം അതാണ് നമ്മളുടെയും പ്രാർത്ഥന എങ്ങനെയാണോ ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നത്, ആ സമയത്ത് നമുക്കൊരു ആത്മീയ ഗുരുവിനെ ഷുവറായിട്ടും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടാകും. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നത്? ഉദ്ധരേദാത്മനാത്മാനം, നമ്മളുടെ മനസ്സ് തന്നെയാണ് നമ്മൾക്ക് ബന്ധുവും നമ്മളുടെ ശത്രുവും. മനസ്സ് ഓപ്പോസിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സ് തന്നെ നമുക്ക് ശത്രു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്, പഠിക്കേണ്ടതാണ്. 6.5 ഉദ്ധരേദാത്മനാത്മാനം ആത്മാനം അവസാദയേ ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. ആത്മാവിന് ദീപവും അത് തന്നെ, സുഹൃത്തും മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, ഉറ്റ ബന്ധുവും. നമ്മൾക്ക് തന്നെ നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആകാം. എങ്ങനെ? പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് നമ്മൾക്ക് തന്നെ നമ്മളുടെ ഫ്രണ്ട് ആകാം. 6.6 പറയുന്നു മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് സുഹൃത്ത്. അതിനെ കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. എന്ത് കണ്ടാലും വേണം എന്ന് തോന്നണതും, വേറൊരാളുടെ ലൈഫ് കാണുമ്പോൾ ഒരു ജലസി ഫീല് ചെയ്യുന്നതും, ഇതെല്ലാം നമ്മളുടെ മനസ്സിനെ നമ്മളുടെ ശത്രുവാക്കിയിട്ട് മാറ്റും, നമ്മളുടെ ആത്മാവിന്റെ ശത്രുവാക്കിയിട്ട് മാറ്റും. നമ്മൾക്ക് എന്താണ് വേണ്ടത്? നമുക്ക് ജസ്റ്റ് ഭഗവാന്റെ സർവീസും ഭഗവാനും മാത്രം മതി. ഡിവോട്ടീസും സത്സംഗ എല്ലായ്പ്പോഴും വേണ്ടതാണ്. അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് എന്ന് പറയുന്നത്. സത്സംഗം കൊണ്ട് നമ്മുടെ മനസ്സ് ഒരിക്കലും നമ്മളുടെ ഓപ്പോസിറ്റ് ആവില്ല. ഇപ്പം നോർമൽ ആയിട്ടുള്ള മെറ്റീരിയൽ വേൾഡിൽ എന്ത് കണ്ടാലും നമുക്ക് എന്ത് തോന്നും? കുറേശ്ശെ ജലസി തോന്നും, കുറേശ്ശെ ദേഷ്യം വരും. എന്തെല്ലാം ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് നെഗറ്റീവ് ആയിട്ടുള്ള ഫീലിങ്സ് ആയിട്ടായിരിക്കും നമ്മൾക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇസ്കോണിൽ പറയുന്നത്, ഇസ്കോണിലെ ABCD ഉണ്ട്. ഫസ്റ്റ് ABCD എന്ന് പറയുന്നത്, A എന്ന് പറയുന്നത് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് ആണ്. ഏറ്റവും വേണ്ടത്, ആദ്യം വേണ്ടത് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് ആണ്. അപ്പൊ നമ്മൾക്കിപ്പം ആർക്കായാലും പാട്ട് പാടണം എന്ന് തോന്നും. 7:30 തുടങ്ങി 8 മണി വരെയുള്ള സമയത്ത് രേണു മാതാജി, മിനി മാതാജി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. പാർട്ടിസിപ്പൻസ് പാടൂ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ശ്ലോകം വായിക്കുന്നു നമ്മള്. അപ്പം എന്താ പറ്റുക? നമ്മൾക്കത് ഒരു പോസിറ്റീവ് ആയിട്ടായിരിക്കും. നമ്മളത് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കും. നമ്മൾ കീർത്തനം ചൊല്ലും, നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവും. രണ്ടാമത്തേത് ബി ആണെങ്കിൽ ഭഗവത് ഗീത അല്ലെങ്കിൽ ഭാഗവതം പോലെയുള്ള ബുക്സ് ആണ് ബി എന്ന് പറയുന്നത്. സി ആണെങ്കിലോ നമ്മളുടെ ചാന്റിങ് ആണ് നമ്മളുടെ ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത്. നമ്മൾക്ക് തന്നെ ഒരു കവചമായിട്ട് മാറും നമ്മളുടെ ചാന്റിങ് എന്ന് പറയുന്നത്. ഡി എന്ന് പറയുന്നത് ഡയറ്റ് ആണ്. എന്താണ്? വെജിറ്റേറിയൻ ഡയറ്റ്. ഭഗവാന്റെ പ്രസാദം മാത്രമേ കഴിക്കുള്ളൂ. ഭഗവാനെ പ്രസാദം നിവേദിക്കാൻ പറ്റുന്നത് മാത്രമേ നമ്മൾ കഴിക്കൂ എന്ന ലെവലിലേക്ക് നമ്മൾ വരുമ്പോ ആ ഡയറ്റ് എന്ന് പറയുന്നത്. ഇ എന്ന് പറയുന്നത് എറ്റിക്കേറ്റ് ആണ്. നമ്മള് വൈഷ്ണവർക്ക് ചെയ്യാവുന്നതും ചെയ്യരുതാത്തതും ഉണ്ട്. അതാണ് എറ്റിക്കേറ്റ് എന്ന് പറയുന്നത്, ഒരു മര്യാദ എന്ന് പറയുന്നത്. അപ്പം അതാണ് മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് സുഹൃത്ത്, അല്ലെങ്കിൽ ശത്രുവുമാണ്. 6.7 പറയുന്നു ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത. ജിതാത്മന പ്രശാന്തസ്യ, ആരാണോ ഈ മനസ്സിനെ കീഴടക്കിയവൻ അവന് ശാന്തി കിട്ടിക്കഴിഞ്ഞത് കൊണ്ട് തന്നെ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. പരമാത്മാ സമാഹിത. ശീതോഷ്ണ സുഖദുഃഖേഷു തഥാ മാനാപമാനയോ. ശീതവും ദുഃഖവും സുഖവും ഉഷ്ണവും എല്ലാം, മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെയായിരിക്കും. അങ്ങനെയുള്ള ഒരാൾക്ക് ആള് കാണുക എന്ത് തന്നെ ഉണ്ടെങ്കിലും നമ്മളുടെ മനസ്സിനെ ചലിപ്പിക്കാൻ സാധിക്കില്ല എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ വന്നു കഴിയും. എന്ത് ചെയ്യുമ്പോൾ? ജിതാത്മന പ്രശാന്തസ്യ, ആത്മാവിനെ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ നമ്മള് ജയിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ കിട്ടിത്തുടങ്ങുക. നമ്മളെ തന്നെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ താനെ നമ്മൾക്ക് ഹൃദയത്തിനുള്ളിൽ നിന്ന് നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കും. പരമാത്മാ സമാഹിത. എന്തുകൊണ്ടാ? പരമാത്മാവ് പ്രാപിച്ചു കഴിഞ്ഞു, ഒന്നായി കഴിഞ്ഞു. രണ്ടും കൂടിയിട്ട് ആത്മാവും പരമാത്മാവും ഏകീഭാവമായി കഴിഞ്ഞു. അപ്പം അങ്ങനെയുള്ളവർക്ക് മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ളവർക്ക് ശീതോഷ്ണ സുഖദുഃഖേഷു തഥാമാനാപമാനയോ എല്ലാം ഒരുപോലെ തന്നെ. ഈ പിക്ചറിൽ കാണുന്നത് ഹരിദാസ് ഠാക്കൂറിന്റെ പിക്ചറാണ്. മുസ്ലിം സമുദായത്തിൽ പിറന്ന ഹരിദാസ് ഠാക്കൂർ ബ്രഹ്മാവിന്റെ അവതാരമായിട്ടാണ് കണക്കാക്കുന്നത്. ഇപ്പൊ ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട്, ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിനെ സേവിക്കാൻ വേണ്ടിയിട്ട് ഭൂമിയിൽ വന്ന് പിറന്നതാണ്. അപ്പൊ ഏത് നേരവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നു. അവസാനം വീട്ടുകാര് ബുദ്ധിമുട്ടായി തുടങ്ങി. അവർക്ക് മുസ്ലിമാണ്. അപ്പം അവര് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്ക് പോയി ഹരിദാസ് ഠാക്കൂർ. എന്നിട്ട്
ധാരാളം പ്രാവശ്യം അവരെ സമുദായക്കാര് വളരെയധികം ഉപദ്രവിച്ചു. ധാരാളം പ്രാവശ്യം റോഡിൽ വെച്ചും എല്ലാം ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഹരിദാസ് ഠാക്കൂർ 3 ലക്ഷം തവണ ഓരോ ദിവസവും ജപിച്ചുകൊണ്ടിരുന്നു. ജപിക്കാൻ വേണ്ടി മാത്രമായിട്ട് എടുത്ത ജന്മമായിട്ട് തുളസിത്തറയിലിരുന്ന് ജപിച്ചുകൊണ്ടിരുന്നു. അവസാനം ഒരു ദിവസം അവര് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ അവരുടെ അടുത്തേക്ക് അയച്ചു, ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്തേക്ക്. വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേഡിയാണ്. അവരാണെങ്കിലോ ഏത് നാട്ടിലുള്ള ആരും കൊതിക്കുന്ന ഒരു രൂപമുള്ള ഒരു സ്ത്രീ. പക്ഷെ അവരുടെ ക്യാരക്ടർ വളരെ ക്യാരക്ടർലെസ് ആയിട്ടുള്ള ഒരു സ്ത്രീ. അപ്പം അവര് വന്നു, എന്നിട്ട് പ്രഭുവിനോട് ചോദിച്ചു, എനിക്ക് ഒരു നായിക്ക് സമയം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളുടെ ഗുരുക്കന്മാർ എന്താ ചെയ്യുക? അവനവൻ നന്നാവുക എന്നുള്ളതല്ല, എല്ലാവരും നന്നാവുക എന്നുള്ളതാണ് ഗുരുക്കന്മാരുടെ ആചാര്യന്മാരുടെ ലക്ഷ്യം. അപ്പം ഇവരെയും കൂടി നന്നാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഓക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവര് വന്ന് അവിടെ നിന്നു. എന്നിട്ട് പ്രഭുജി പറഞ്ഞു, എന്റെ ജപം കഴിയണം എന്ന് പറഞ്ഞു. ജപിക്കാൻ തുടങ്ങി. 22 മണിക്കൂർ ജപിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ലേഡി വളരെയധികം ടയേർഡായി എന്ന് പറഞ്ഞു. ഞാൻ പോവുകയാണ്, വളരെ ടയേർഡായി, നെക്സ്റ്റ് ഡേ വരാം എന്ന് പറഞ്ഞു പോയി. നെക്സ്റ്റ് ഡേയും സെയിം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരുന്നു. അവര് ടയേർഡായിട്ട് തിരിച്ചുപോയി. 3-ാമത്തെ ദിവസം അവര് വന്നിട്ട് എന്ത് ചെയ്തു? നിൽക്കുമ്പോഴല്ലേ എനിക്ക് ടയേർഡ് ആവുന്നത്, നടന്നുകൊണ്ടിരിക്കാം എന്ന് പറഞ്ഞിട്ട് അവര് തുളസിത്തറയെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരുന്നു. കേൾക്കുന്നത് എന്താ? ഹരേ കൃഷ്ണ മഹാമന്ത്രം. അവസാനം രാത്രിയായപ്പോഴേക്കും അവര് ഈ പ്രഭുജിയുടെ കാൽക്കൽ നമസ്കരിച്ചിട്ട് പറഞ്ഞു, പ്രഭുജി ഞാൻ സറണ്ടർ ആയിരിക്കുന്നു, എന്റെ തെറ്റെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് സറണ്ടർ ചെയ്തു. ഹരിദാസ് ഠാക്കൂർ അവരുടെ ജപിച്ചുകൊണ്ടിരുന്ന മാലയും ആ കുടിലും അവർക്ക് വിട്ടുകൊടുത്തിട്ട് ജപിക്കാൻ പറഞ്ഞിട്ട് അവിടുന്ന് പോയി വൃന്ദാവനത്തിലേക്ക്. ഇതിങ്ങനെയാണ് എല്ലാ ആചാര്യന്മാരെന്ന് പറയുന്നത്. എല്ലാവരും ജയിക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ വേണ്ടിയിട്ടാണ് അവര് പ്രവർത്തിക്കുക. നമ്മൾ മാത്രം നന്നായാൽ പോരാ എന്നുള്ളതാണ് ആചാര്യന്മാരുടെ ആ ഒരു ഇത്. 6.8 പറയുന്നു, വിജ്ഞാന തൃപ്താത്മാ വിജിതേന്ദ്രിയ യുക്തൈത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചന. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയും. പിന്നെയും ഭഗവാൻ പറയുന്നു, ഇത്രയും പ്രശാന്തനായിട്ടുള്ള ഒരാള് യോഗിയാണ്, ആത്മസംയമിയായ സെൽഫ് കൺട്രോളുള്ള ഇയാൾ ഭൗതികയിൽ സ്ഥിതി ചെയ്യുന്നു. മെറ്റീരിയൽ വേൾഡിലാണ്, നമ്മള് നോർമൽ ആയിട്ടുള്ള ഈ ഭൗതിക ലോകത്തിലാണെങ്കിൽ കൂടി അയാള് ഇറ്റേണൽ ആയിട്ടുള്ള സ്പിരിച്വൽ വേൾഡിലാണ്. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒരുപോലെ തന്നെയായിട്ട് ഭഗവാനാര എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് അതിന് താഴെയുള്ള എന്തും ടെമ്പററി ആണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകും. വേണ്ടതാണ്, എല്ലാം നമുക്ക് ലൈഫ് ചെയ്യാൻ വേണ്ടി വേണ്ടതാണ്. പക്ഷേ നമ്മൾക്ക് അതിനൊക്കെ ആസക്തി കുറയും. വലിയ വലിയ കാറുകളൊക്കെ കാണുമ്പോഴേക്കും ഇപ്പോഴുള്ളതിനേക്കാളും വലിയ വീട് വേണം, അങ്ങനെയുള്ളതൊക്കെ നമ്മൾക്ക് അതിന്റെയൊക്കെ നമ്മളുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പൊ അതിന് അത്രത്തോളമേ ആയുസുള്ളൂ, അത്രത്തോളമേ അതിന് ശേഷി ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാകും. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? മാക്സിമം ടൈം ഭഗവാനോടുള്ള സർവീസ് എന്ന് നമ്മൾ മനസ്സിലാക്കും. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. ആത്മവിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം. ആദ്യം തന്നെ കിട്ടുക അതാണ് സാധു സംഘ അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു. ഇതിലെ പ്രഹ്ലാദന്റെ സ്റ്റോറിയാണ്. പ്രഹ്ലാദൻ എല്ലാ അസുര ബാലന്മാർക്കും ഈ മഹാവിഷ്ണുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. എത്ര നേരത്തെ തുടങ്ങുന്നു അത്രയും നേരത്തെ തുടങ്ങുക. ഭക്തി 9 തരം ഭക്തിയാണ് പ്രഹ്ലാദൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മ നിവേദനം. 9 തരം ഭക്തിയാണ്. ശ്രവണം ഫസ്റ്റ് വൺ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രവണം. കീർത്തനം അതും ചെയ്യുന്നു, പാട്ട് പാടുന്നു, ജപം ചെയ്യുന്നു, നാമസങ്കീർത്തനം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. ഇത്രയും കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏതു നേരവും വിഷ്ണു സ്മരണം നമുക്ക് കിട്ടിത്തുടങ്ങും. വിഷ്ണു സ്മരണം. പാദസേവനം. പാദസേവനം എന്ന് വെച്ചാൽ ഭഗവാന്റെ ക്ഷേത്രമെല്ലാം വൃത്തിയാക്കി വെക്കുക, ഇരിക്കുന്ന പൂജാറൂമ വൃത്തിയാക്കുക, അതുപോലെയുള്ള എല്ലാ സേവനം. പാദസേവനം. അർച്ചനം. നമ്മള് പൂജാ പുഷ്പങ്ങളോ നമ്മളുടെ തന്നെ മുറ്റത്ത് കിട്ടുന്ന പൂക്കളോ പഴങ്ങളോ എല്ലാം കൊണ്ട് ഭഗവാനെ അർച്ചിക്കുക. അർച്ചനം. വന്ദനം, ദാസ്യം. വന്ദനം നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. ദാസ്യം എല്ലാവിധ സേവനവും നമ്മൾ ചെയ്യുക. ദാസ്യം. സഖ്യം ആത്മനിവേദനം. ഫ്രണ്ട് ആണ് എന്ന് വിചാരിക്കുക. സുഹൃതം സർവഭൂതാനം.
ഫ്രണ്ടാണ് എന്ന് മനസ്സിലാക്കുക. ആത്മനിവേദനം, അതാണ് നമ്മൾ ദീനരാണ് എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. ഭഗവാനെ എന്താണ് എനിക്ക് വേണ്ടത് എന്നുള്ളത്, ആരോഗ്യമാണോ, എന്താണ് വേണ്ടത്, ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ എല്ലാ ഉപാസനയും കഴിയുമ്പോഴാണ് ആത്മനിവേദനം എന്ന് പറഞ്ഞത് നമ്മൾ ചെയ്യുക. നമസ്കരിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനോട് ആവശ്യപ്പെടുക, ഭഗവാനെ നമ്മൾക്ക് ഇത്ര കാര്യങ്ങളുണ്ട്, ഇത്രയും പ്രോബ്ലംസ് ഉണ്ട് എനിക്ക് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതും നമ്മള് ഭക്തിയുടെ ലക്ഷണം തന്നെയാണ്. എന്തൊക്കെയാണ് 9 തരം ഭക്തി? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മ നിവേദനം. ഓക്കെ. ഭക്തി രസാമൃത സിന്ധു, നെക്ടാർ ഓഫ് ഡിവോഷനിൽ പറയുന്നു. അത് രൂപഗോസ്വാമികൾ എഴുതിയതാണ്. അത് ശ്രീകൃഷ്ണ നാമാദി നദവേ ഗ്രാഹ്യമേന്ദ്രിയൈ സേവോന്മുഖൈഃ ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതഃ. ഇത് 3rd ലെവൽ ആവുമ്പോഴേക്കും നിങ്ങൾ പഠിക്കും. ഭക്തി രസാമൃത സിന്ധു 2nd ലെവലില് ജസ്റ്റ് ഭഗവത്ഗീത ഓരോ ശ്ലോകമായിട്ട് പഠിക്കും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട്. അതിനുശേഷം 3rd ലെവൽ വരുമ്പോൾ നെക്ടാർ ഓഫ് ഡിവോഷനും നെക്ടാർ ഓഫ് ഇൻസ്ട്രക്ഷൻസും ഈശോപനിഷത്ത് എല്ലാം നമ്മൾ പഠിക്കും. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. 6.16 പറയുന്നു, നാത്യശ്ന ദസ്തുയോഗോസ്തി നൈകാന്തമനശ്നതഃ നചാപി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവചാർജുന അർജുന. വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാകാൻ കഴിയില്ല. യോഗത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അഷ്ടാംഗ യോഗം പറഞ്ഞു. അഷ്ടാംഗ യോഗം ചെയ്യുന്നവർ എങ്ങനെയിരിക്കണം? വളരെ കുറച്ച് ഭക്ഷിക്കരുത്, ഏറെ ഭക്ഷിക്കരുത്, വളരെ കുറച്ച് ഉറങ്ങരുത്, വളരെ ഏറെ ഉറങ്ങരുത്. ഈ തത്വം വേണം എല്ലാത്തിലും. എന്നിട്ട് നമ്മൾക്കൊക്കെ തോന്നുന്നത് പോലെ തന്നെ അർജുനൻ പറയും, എന്നെക്കൊണ്ട് വയ്യ കൃഷ്ണ ഇതൊന്നും ചെയ്യാൻ എന്ന് പറയും. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഭഗവാൻ പറയുന്നു, യോഗത്തിന്റെ ഫലങ്ങളെ കുറിച്ച് പറയുന്നു. ഫിസിക്കൽ എക്സസൈസ്, അഷ്ടാംഗ യോഗയുടെ ഇതാണ് പോസിറ്റീവ് കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, എല്ലാ കാര്യത്തിലും ഈ തത്വം, എല്ലാത്തിലും നമ്മൾക്കൊരു കൺട്രോൾ വേണം. എല്ലാം ഫുള്ളസ്റ്റ് എന്ന് പറയുന്നത് അതല്ല. ആഹാരം നമുക്ക് വേണ്ടത് മാത്രം കഴിക്കുക, ഓവറായിട്ട് നമ്മൾ ടേസ്റ്റിന്റെ പുറകെ പോകാതിരിക്കുക. നിദ്ര നമ്മൾ ഒരു 8 hours, അതിന് കുറഞ്ഞ 7 hours, അഡൾട്ട്സ് ഒക്കെ ആണെങ്കിൽ 6 hours നമ്മൾ ഉറങ്ങുക. വിഹാരം, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും എന്തും നമ്മുടെ ഒരു കൺട്രോളിൽ പോവുക. പ്രവൃത്തി, നമ്മുടെ ആക്ഷൻസ് ഓവറായിട്ട് ഹാർഡ് വർക്ക് അങ്ങനെയൊന്നും നമ്മള് ശരീരത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കഴിയുന്നത് പോലെ ചെയ്യുക. 6.30 പറയുന്നു, യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സശമേ ന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും അവിടെയും പ്രഹ്ലാദന്റെ എക്സാമ്പിൾ ആണ് തന്നിരിക്കുന്നത്. എല്ലായിടത്തും പ്രഹ്ലാദൻ എന്ത് കുഞ്ഞു കുട്ടിയാണ്, എന്നിട്ട് കൂടി പ്രഹ്ലാദൻ ഇതൊക്കെ നമുക്ക് കാണിച്ചു തന്നു. എവിടെയും ഭഗവാനുണ്ട്, തൂണിലും തുരുപ്പിലും എവിടെയും, എല്ലാം എന്നിൽ അടങ്ങുന്നതായും ഭഗവാൻ എവിടെയുമുണ്ട്, എല്ലാം ഭഗവാനിലാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. എവിടെ ഇരുന്നാലും നമ്മള് ശാന്തമായിട്ടിരിക്കും. എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. ഭഗവാൻ നമ്മളെ പിന്നെ കൈവെള്ളയിലെ ജ്വൽ അല്ലെങ്കിൽ എന്താണോ വിലപ്പെട്ട സാധനം അതുപോലെയാണ് നമ്മളെ കാണുക. ഭഗവാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അഹം ഭക്ത പരാധീന, ഞാൻ ഭക്തന് അധീനനാണ്, ഭക്തൻ പറയുന്നതാണ് ഞാൻ ചെയ്യുക എന്ന് പറയും. അപ്പം അതാണ് ഭഗവാന്റെ ആ ഒരു കാരുണ്യം എന്ന് പറയുന്നത്. എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ജസ്റ്റ് സറണ്ടർ ചെയ്യുക. ഭഗവാനെ എനിക്ക് നീ മാത്രമേ ഉള്ളൂ, എനിക്ക് നീ മാത്രം മതി എന്ന് പറഞ്ഞ് സറണ്ടർ ചെയ്യുക. അത് മാത്രം മതി ഭഗവാൻ, അഭാവം മാത്രം മതി ഭഗവാന്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുക? നമ്മളെ നഷ്ടപ്പെട്ടു പോവില്ല. ഭഗവാൻ എപ്പോഴും നമ്മളെ ഓർക്കും. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു. അപ്പം കുലശേഖര ആഴ്വാർ ചോദിക്കുന്നുണ്ട്, എനിക്ക് മരണസമയത്ത് ഇപ്പൊ ഭഗവാനെ എനിക്ക് സുഖമൊന്നുമില്ല, ബോധമില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് എനിക്ക് നിന്റെ അടുത്തേക്ക് എത്താൻ പറ്റുക? നീ എന്താ പറഞ്ഞത്? അന്തേ നാരായണ സ്മൃതി, അങ്ങനെയാണെങ്കിൽ മാത്രമേ എന്റെ അടുത്തേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോ എനിക്ക് ആ സമയത്ത് എനിക്ക് ഓർക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് ചോദിക്കുമ്പോ ഭഗവാന്റെ എന്താണ് ആൻസർ? ഭഗവാൻ പറയുന്നു,
ഭഗവാൻ, നമ്മൾ ഭഗവാനെ ആലോചിച്ചില്ലെങ്കിൽ കൂടി ഇത്രത്തോളം സമയം നമ്മൾ ഭഗവാനെ ജപിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് ഒന്നായി സറണ്ടർ ആയി കഴിഞ്ഞാൽ, ഞാൻ പിന്നെ നിന്നെ ആലോചിക്കുന്നു. നിന്റെ മരണ സമയത്ത് ഞാനാണ് നിന്നെ കൺട്രോൾ ചെയ്യുക, ഞാനാണ് നിന്നെ കെയർ ചെയ്യുക എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം കൃഷ്ണ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. നമ്മളൊരു പൂവ് കണ്ടാലും പക്ഷികളെ കണ്ടാലും എന്ത് കണ്ടാലും എന്താ നമുക്ക് തോന്നുക? ഇതെല്ലാം ഭഗവാന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൃഷ്ടിയാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. ജസ്റ്റ് നമ്മൾക്ക് കൃഷ്ണനില്ലാതെ നമുക്ക് വേറെ ഒന്നുമില്ല എന്ന് തോന്നുന്നത്, എന്ന് മനസ്സിലാക്കുന്നതാണ് കൃഷ്ണ കോൺഷ്യസ്നസ് എന്നുള്ളത്. ഇനി ഇതിലുള്ളതാണ്, ബ്രഹ്മസംഹിതയിലെ ശ്ലോകമാണ്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന, പ്രേമാഞ്ജനം പ്രേമമാകുന്ന കൺമഷി കൊണ്ട് എഴുതിയ ഭക്തി വിലോചനേന, ആ ഭക്തി കൊണ്ട് എഴുതിയ കണ്ണെഴുതിയ ആൾക്ക് മാത്രമേ സദൈവ ഹൃദയേഷു വിലോകയന്തി, ഏതു നേരവും സദൈവ ഏതു നേരവും ഹൃദയേഷു എല്ലാവരുടെ നന്മ നിറഞ്ഞവരുടെ മനസ്സിൽ വിലോകയന്തി ഇരിക്കുന്ന ഭഗവാനെ, യം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം, ശ്യാമസുന്ദരനായിട്ടുള്ള അചിന്യമായിട്ടുള്ള ഗുണസ്വരൂപമായിട്ടുള്ള ഭഗവാനെ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി, ഞാൻ ഭജിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ബ്രഹ്മസംഹിതയിലെ ഭഗവാൻ ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നത്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന, പ്രേമാഞ്ജനം കൊണ്ട് എഴുതിയ കണ്ണെഴുതിയ ആൾക്ക് മാത്രമേ എല്ലാ സന്യാസിമാരുടെയും എല്ലാ നല്ല മനുഷ്യരുടെയും ഹൃദയത്തിലിരിക്കുന്ന ശ്യാമസുന്ദരമായിട്ടുള്ള രൂപത്തിലിരിക്കുന്ന ഭഗവാനെ ഭജിക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പം ഭഗവാനോട് അർജുനൻ, നമ്മൾക്കൊക്കെ തോന്നാവുന്ന അതേ ക്വസ്റ്റ്യൻ അർജുനൻ ചോദിക്കുന്നു. ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലഭദ്രം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. ചഞ്ചലം ഹി മന കൃഷ്ണ, എന്റെ മനസ്സ് ചഞ്ചലമാണ്. എത്രത്തോളം കോൺസെൻട്രേഷൻ ഉള്ളതാണ് അർജുനന്. ദ്രോണാചാര്യരുടെ ഓഡീഷന് പോയ സമയത്ത് അമ്പും വില്ലും എല്ലാം കൊടുത്തിട്ട് പക്ഷിയുടെ ആ വൃക്ഷത്തിലെ പക്ഷിയുടെ കണ്ണ് കാണുന്നു. എന്താ കാണുന്നത് എന്ന് ചോദിച്ചപ്പോ ബാക്കി എല്ലാവരും പറഞ്ഞു വൃക്ഷം കാണുന്നു, ആകാശം കാണുന്നു, പക്ഷിയെ കാണുന്നു എന്നൊക്കെ പറഞ്ഞു. അർജുനൻ മാത്രമാണ് പറഞ്ഞത് പക്ഷിയുടെ കണ്ണ് മാത്രം കാണുന്നു. അത്രത്തോളം കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിവുള്ള അർജുനനാണ് പറയുന്നത്. ചഞ്ചലം ഹി മനകൃഷ്ണ, എന്റെ മനസ്സ് ചഞ്ചലമാണ്. പ്രമാദി ബലഭദ്രം, വളരെയധികം ബലവാനാണ്. തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ ദുഷ്കരം, വായുവിനെ പിടിച്ചു കെട്ടുന്നത് പോലെ തന്നെയാണ് ദുഷ്കരമാണ് എന്റെ മനസ്സിനെ പിടിച്ചു കെട്ടുക എന്നുള്ളത്. 6.34 ബൈ ഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമാണ്. ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാദി ബലഭദ്രം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ നിയന്ത്രിക്കുന്നത് വളരെ ടഫാണ്. കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുള്ളതാണ്. നമ്മൾ ഓരോരുത്തരുടെയും അവസ്ഥയാണ് അത്, മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. ഒഡീഷന് പോയ സമയത്ത് നമ്മള് ഇത് കേട്ടതാണ് ഈ സ്റ്റോറി. ദ്രൗപദിയുടെ സ്വയംവരത്തിന്റെ സമയത്തും നമ്മൾ കണ്ടതാണ്. വെള്ളത്തിലെ ആ ഒരു റിഫ്ലക്ഷൻ കണ്ടിട്ടാണ് മീനിന്റെ കണ്ണുകളിലേക്ക്, അതും കറങ്ങുന്ന മീനിന്റെ കണ്ണുകളിലേക്ക് ഈ അർജുനൻ അമ്പെയ്തിട്ടത്. ഇതിനൊരു സെക്കൻഡ് പാർട്ടുണ്ട് ഈ സ്റ്റോറിക്ക്. അന്നത്തെ ദിവസം ഒഡീഷൻ കഴിഞ്ഞ സമയത്ത് കർണൻ അവിടെ ഉണ്ടായിരുന്നു. കർണൻ അതിലൊന്നും പെടില്ല. എന്ന് സൂതപുത്രനായിട്ടാ, കുന്തിപുത്രനാണെങ്കിൽ കൂടി സൂതപുത്രനായിട്ടാ വളർന്നത്. അപ്പം കർണൻ പുറത്തു പോയിരിക്കുകയായിരുന്നു. അപ്പൊ കർണന്റെ ചെറിയൊരു ബ്രദർ ഉണ്ട് അവിടെ, ഷോണൻ എന്ന് പറഞ്ഞിട്ട്. ഷോണൻ ഇതാ ഒക്കെ കണ്ടുകൊണ്ട് അവിടെ പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് കർണൻ വന്ന സമയത്ത് ഇതെല്ലാം പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ കർണൻ പറഞ്ഞു, വാ ഷോണൻ വരൂ, നമുക്ക് പുറത്തു പോയിട്ട് അതുപോലെ ചെയ്തു നോക്കാം എന്ന് പറഞ്ഞു. രാത്രിയാണല്ലോ ഏട്ടാ എന്ന് പറഞ്ഞു ഷോണൻ. അപ്പം അത് സാരമില്ല, നമുക്ക് വിളക്ക് തെളിച്ചു വെക്കാം എന്ന് പറഞ്ഞിട്ട് അതുപോലെ ഒരു പക്ഷിയെ ഉണ്ടാക്കി. അതുപോലത്തെ പക്ഷിയുടെ കണ്ണ് എന്ത് ചെയ്തു കർണൻ? ആദ്യം ഒരു അമ്പെയ്തു. ഒരു കണ്ണ് പോയപ്പോഴേക്കും സെക്കൻഡിന്റെ മില്ലി സെക്കൻഡ്സിന്റെ ആ ഡിഫറൻസിൽ രണ്ടാമത്തെ അമ്പും ചെയ്തു. അപ്പൊ ആ ഒരു സ്പീഡ് ഒന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടാമത്തെ കണ്ണും പോയി. എന്താ വെച്ചാൽ ഒരു പക്ഷിയുടെ കണ്ണ് പോകുമ്പോഴേക്കും അതൊന്ന് കറങ്ങി നിൽക്കും. കറങ്ങി നിൽക്കുന്ന സമയത്ത് മറ്റേ കണ്ണും കൂടി കളഞ്ഞു കൊടുത്തു കർണൻ. ഇതാണ് കർണന്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പം ഷോണൻ ചോദിച്ചു, എന്തിനാ രണ്ട് കണ്ണ് എഴുതിയിട്ടത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കർണൻ, എനിക്ക് നീ പറഞ്ഞില്ലല്ലോ ഏത് കണ്ണാണ് എന്നുള്ളത് എന്ന് പറഞ്ഞു.
പക്ഷേ കർണൻ എന്താ സംഭവിച്ചത്? കർണന് മരണമാ സംഭവിച്ചത്. അധർമ്മത്തിന്റെ സൈഡിലേക്ക് പോയത് കൊണ്ട് മാത്രം, കഴിവില്ലാഞ്ഞിട്ടല്ല, കൃഷ്ണന്റെ ഓപ്പോസിറ്റ് നിന്നത് കൊണ്ട് മാത്രമാണ് കർണന് എല്ലാ ലൈഫെല്ലാം പോയത്. 6.35 പറയുന്നു, ശ്രീ ഭഗവാന് വാച സംശയം മഹാബാഹോ. ശരിയാണ് കുന്തിപുത്ര, സംശയം മഹാബാഹോ, മനോദുർവിഗ്രഹം ചലം, വളരെ ടഫാണ്. അഭ്യാസേന തു കൗന്ദയ്യ വൈരാഗ്യേന സത്യതേ. എങ്ങനെയാ നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടത്? ബൈ പ്രാക്ടീസ്. അഭ്യാസേന തു കൗന്ദയ്യ വൈരാഗ്യേന ചകൃത്യതേ. റിനൗൺസിയേഷൻ, നിസ്സംഗത. നമുക്ക് ആ ഒരു കൺട്രോൾ കൊണ്ട്, പരിശീലനം കൊണ്ടാണ് നമ്മളത് ചെയ്യേണ്ടത്. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടില് വീണ പഠിക്കാനൊക്കെ പോകുന്ന സമയത്ത് ഞാനൊക്കെ കൈവേദനിക്കണോ എന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മ പറയും, ഈ ശ്ലോകം അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്, അഭ്യാസേന തു കൗന്ദയ്യ വൈരാഗ്യേന ചകൃത്യതേ. പഠിച്ച ബൈ പ്രാക്ടീസ് കൊണ്ട് നമുക്ക് എന്തും കിട്ടുക നമ്മ പറയാറുണ്ടായിരുന്നു. അന്ന് അറിയില്ലായിരുന്നു ഭഗവത്ഗീതയിലെ ശ്ലോകമാണെന്ന്. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായിട്ടുള്ള കുന്തിപുത്ര, സ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അഭ്യാസേന തു കൗന്ദയ്യ വൈരാഗ്യേന ചകൃത്യതേ. ഇനി അർജുനൻ ചോദിക്കുന്നു, എങ്ങാനും ഈ യോഗയൊക്കെ ചെയ്തിട്ട്, അഷ്ടാംഗ യോഗമൊക്കെ ചെയ്ത് തോറ്റുപോയാലോ, അതിനു മുമ്പ് മരിച്ചുപോയാൽ എന്താ സംഭവിക്കുക എന്ന് ചോദിക്കുന്നു. 6.41 ഭഗവാൻ പറയുന്നു, പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വ ശശ്വതി സമാശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ, സ്വർഗത്തിലൊക്കെ പോയി വളരെയധികം വർഷങ്ങൾ സന്തോഷത്തോടുകൂടി അനുഭവിച്ചതിന് ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. വലിയ വലിയ നല്ല നല്ല ആളുകളുടെ വീടുകളിൽ പുണ്യാത്മാക്കളുടെയും വളരെയധികം പൈസയുള്ളവരുടെ. എന്തുകൊണ്ടാ പൈസയുള്ളവരുടെ എന്ന് പറയുന്നത് ഭഗവാൻ? എന്തുകൊണ്ടാന്ന് വെച്ചാല് വീണ്ടും അയാൾക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം കൊടുക്കുകയാണ് ഭഗവാൻ. പൈസയൊന്നും അന്വേഷിച്ച് പോവണ്ട. അതുകൊണ്ട് നോർമലായിട്ട് ആ വീട്ടിലിരുന്ന് അയാൾക്ക് വീണ്ടും ആ പ്രോസസ്സ് ചെയ്ത് ജയിക്കാം എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വ ശശ്വതി സമാ ശുചീനാം ശ്രീമതാം ഗേഹേ. നല്ല മനുഷ്യരുടെ വീടുകളില്, ധനികരുടെ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. നമ്മൾ പറയാറില്ലേ, കൊച്ചുകുട്ടികളൊക്കെ നന്നായിട്ട് പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയില്ലേ, പൂർവ്വജന്മത്തിലെ ഇതാണ് എന്ന് പറയാറില്ലേ? അതാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. പ്രൊഡിജി എന്ന് പറയും. 6.47 പറയുന്നു, യോഗിനാം അപി സർവേഷാം അന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമേയുക്ത തമോമതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും, എന്താ ഭഗവാൻ പറയുന്നത്? പൂർണ്ണ വിശ്വാസത്തോടു കൂടി എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും, മന്മനാഭവമത് ഭക്തോ, എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും അത്യുത്തമ യോഗി. അപ്പൊ നമ്മൾ ഈ അഷ്ടാംഗ യോഗമൊന്നും ബുദ്ധിമുട്ടി ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ വേണ്ടത്? ഭഗവാനിൽ തന്നെ മനസ്സ് വയ്ക്കുക, ഭഗവാനെ തന്നെ ധ്യാനിക്കുക. നമ്മൾ ചെയ്യുന്ന സങ്കീർത്തനവും നാമവും ജപവും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം വളരെ പ്രേമപൂർവം ചെയ്തുകൊണ്ടിരിക്കുക. എന്നോട് ദൃഢതരമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവൻ. അപ്പൊ നമ്മള് ഭഗവാനോട് അത്രത്തോളം ബോണ്ടേജ് നമ്മളുടെ സ്ട്രോങ് ആയിരിക്കും. അതാ ഭഗവാൻ പറയുന്നത്. ഓക്കെ, മനസ്സിലായിന്ന് വിചാരിക്കുന്നു. ഇനി നമ്മള് നാളെ തൊട്ട് ഭക്തി യോഗ. ഓക്കെ, ഇന്ന് ജസ്റ്റ് സത്യയുഗത്തിലെ നമ്മള് ധ്യാനമായിരുന്നു നമ്മളുടെ ധർമ്മം എന്ന് പറയുന്നത്. ത്രേതായുഗത്തിലെ യജ്ഞമാണ്. നമുക്കറിയാം ശ്രീരാമചന്ദ്രനൊക്കെ ജനിച്ചത് യജ്ഞം ചെയ്തതിന് ശേഷമാണ്. ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധനയാണ്. നമ്മൾക്ക് കലിയുഗത്തിലെ ഹരിനാമ സങ്കീർത്തനമാണ്. ഹരിർനാമ ഹരിർനാമ ഹരിർനാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യഥ. ഹരിനാമ കീർത്തനമല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ. ഹരിർനാമ ഹരിർനാമ ഹരിർനാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യഥ. മായാപൂരിലെ ഗുരുകുലത്തിലെ നാമസങ്കീർത്തനമാണ് കാണുന്നത്. നാമസങ്കീർത്തനം എന്ന് പറയുന്നത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റെയർ കേസ് കയറി പോകുന്നത് പോലെയാണ്. യജ്ഞം എന്നൊക്കെ പറയുന്നത് നമ്മൾ വളരെ ടഫാണ്. 100ാമത്തെ നിലയിലൊക്കെ കയറണം എന്നുണ്ടെങ്കിൽ നാമസങ്കീർത്തനം നമുക്ക് ലിഫ്റ്റ് പോലെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഭഗവാന്റെ അടുത്തേക്ക്, ഭഗവാന്റെ ആ ഭക്തിയിലേക്ക് നമുക്ക് കയറാൻ സാധിക്കും. ഭക്തി എന്ന് പറയുന്നത് നമുക്ക് വേഗം കിട്ടും.
ഇതിന് ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങളുണ്ട്. നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് എല്ലാ ഉപനിഷത്തുകളിലും വേദങ്ങളിലും എല്ലാ ആചാര്യന്മാരും പറഞ്ഞിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുൻപ് അവതരിച്ചത് നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മളോടുള്ള എല്ലാവരും വിഷമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്വൈത മഹാപ്രഭു പ്രാർത്ഥിച്ചു. വളരെയധികം ദിവസങ്ങൾ കാളിഗ്രാമശിലയെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഭഗവാനോട് വരാൻ പറഞ്ഞു. എന്നിട്ട് കലിയുഗത്തിലെ വളരെ നാമസങ്കീർത്തനവും ഭഗവത്ഗീതയും ഒന്നും ഇല്ലാണ്ടായ സമയത്ത് വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഭഗവാൻ അവതരിച്ചത്. അപ്പൊ ഭഗവാൻ കലിയുഗത്തിലെ എല്ലാവരും നാമസങ്കീർത്തനമാണ് നമ്മൾക്ക് പറഞ്ഞിരിക്കുന്നത്. നാരദീയ സംഹിതയിൽ പറഞ്ഞിരിക്കുന്നു. പിന്നെ സ്ക്രിപ്ചറൽ റെഫറൻസസില് കലി സന്ധാരണോപനിഷത്തിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഭാഗവതത്തിലും പറഞ്ഞിട്ടുണ്ട്. ഭാഗവതത്തിലെ പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നു, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതോടെ ഒരാൾ ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തനാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്നു. ഭഗവത്ഗീതയിലെ ഭഗവാൻ പറയുന്നു 10ാമത്തെ അധ്യായത്തിലെ യജ്ഞാനം ജപയജ്ഞോസ്മി, ഞാനാണ് യജ്ഞങ്ങളിൽ തിരുനാമ ജപം എന്ന് പറയുന്നു. പിന്നെ ശിക്ഷാഷ്ടകത്തില് ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാൻ തന്റെ ശക്തിയെല്ലാം ഭഗവത്ഗീത ഭഗവാന്റെ വാണിയാണ്. ഭാഗവതത്തിലും ഭഗവാന്റെ നാമത്തിലും ഭഗവാൻ തന്റെ ശക്തികളെല്ലാം നിക്ഷേപിച്ചു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ നാമം ജപിക്കുമ്പോൾ ഭഗവാനോളം തന്നെ പവറാണ് ഭഗവാന്റെ നാമത്തിനും എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു രാമാനുജാചാര്യരുണ്ടായിരുന്നു. രാമാനുജാചാര്യരോട് ഭഗവാന്റെ വളരെയധികം ഭക്തനായിരുന്നു. 60,000 ശിഷ്യരുണ്ട് രാമാനുജാചാര്യർക്ക്. ഹൈദരാബാദിലൊരു ബിംബമൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് നാളായിട്ടുള്ളൂ അത് അവിടെ ഉണ്ടാക്കിയിട്ട്. അപ്പം ആ സമയത്ത് രാമാനുജാചാര്യര് ഭഗവാൻ ചോദിച്ചു, എങ്ങനെയാണ് നിനക്ക് ഇത്രത്തോളം, എനിക്ക് ഭഗവത്ഗീതയെല്ലാം ഇത്രയും പറഞ്ഞതിന് ശേഷവും എനിക്ക് ഭക്തരൊന്നും ഇല്ലല്ലോ, നിനക്ക് എന്താ ഇത്ര ശിഷ്യർ എന്ന് ചോദിച്ചു. രാമാനുജാചാര്യര് പറഞ്ഞു, എന്റെ അടുത്തേക്ക് താഴെ ഇറങ്ങി നിൽക്കൂ, അവിടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. എന്നാ ശരി, ഞാൻ താഴേക്ക് ഇറങ്ങി നിൽക്കാം എന്ന് പറഞ്ഞു ഭഗവാൻ താഴേക്ക് ഇറങ്ങി നിന്നു. എന്നിട്ട് ഈ രാമാനുജാചാര്യര് പറഞ്ഞു, എന്നെ ഗുരുവായിട്ട് കാണുവോ എന്ന് ചോദിച്ചു. പിന്നെ ഗുരുവായിട്ട് കണ്ടോളാം എന്ന് ഭഗവാൻ പറഞ്ഞു. എന്നാൽ എന്റെ താഴെ ഇറങ്ങി എന്റെ മടിയിൽ വന്നിരിക്കൂ, ഗുരുവായിട്ട് കാണൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ താഴെ ഇറങ്ങി ഭഗവാൻ ഈ രാമാനുജാചാര്യരുടെ മടിയിൽ വന്നിരുന്നു. എന്നിട്ട് ചോദിച്ചു, ഞാൻ നിനക്ക് ദീക്ഷ തരട്ടെ എന്ന് ചോദിച്ചു. തന്നോളൂ എന്ന് പറഞ്ഞു. വൈഷ്ണവ നമ്പി എന്ന പേരൊക്കെ കൊടുത്ത് ദീക്ഷ കൊടുത്തിട്ട് കാതില് മന്ത്രം പറഞ്ഞു കൊടുത്തു. ഓം നമോ നാരായണായ എന്ന് പറഞ്ഞു കൊടുത്തു. ഓം നമോ നാരായണായ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു, ഇതെന്റെ പേരല്ലേ, എന്നിട്ട് ഇതാണോ കൊടുക്കുന്നത് ദീക്ഷയ്ക്ക് എന്ന് ചോദിച്ചു. അതെ, ഇത് തന്നെയാ ദീക്ഷയ്ക്ക് കൊടുത്തിരിക്കുന്നത്. 60,000 പേരും ഈ ദീക്ഷ ഇട്ടിരിക്കുന്നത് ഓം നമോ നാരായണായ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, നിന്നെക്കാളും നിന്റെ പേരിന് നാമത്തിനാണ് കഴിവ്, പവർ ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ വരെ ഓം നമോ നാരായണായ എന്ന് ജപിച്ചു. ഡോസ് ഓഫ് ചാന്റിങ് എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുൻപ് പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. ജയ് ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അതിനുള്ള ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടാവും. നമ്മൾ കുറച്ചൊരു സൗണ്ടിൽ ചൊല്ലുക. ആദ്യാദ്യമൊക്കെ ചൊല്ലുമ്പോൾ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് തന്നെ ചൊല്ലുക. ഭക്തിയോടെ ചൊല്ലുക. എവിടെ വേണമെങ്കിലും ഇരുന്ന് ഏത് ഡയറക്ഷനിലും ഇരുന്ന് ചെയ്യാം. കുളിക്കുന്നതിന് മുൻപോ കുളിക്കുന്നതിന് ശേഷമോ ഏത് നേരവും എവിടെ വേണമെങ്കിലും ചൊല്ലാം. നമുക്ക് അതിനൊന്നും ഒരു പ്രോബ്ലവും ഇല്ല. എണ്ണം വെച്ച് ചൊല്ലുക. 108 എണ്ണമെങ്കിലും ചൊല്ലുക. ആദ്യം തന്നെ ഹരേ കൃഷ്ണ 108 തവണയെങ്കിലും ചൊല്ലുക. ഇത്രയും ഫുള്ള് പറയുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഡോണ്ട് ആണെങ്കിൽ ഒരു ഭാഗം മാത്രമായിട്ട് ചൊല്ലരുത്. ജപമാലയിലെ കൃഷ്ണമുഖത്തില് പഞ്ചതത്വ മന്ത്രമാണ് ചൊല്ലേണ്ടത്. പുസ്തകമോ അല്ലെങ്കിൽ ടിവിയോ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചൊല്ലരുത്. നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം ചൊല്ലാൻ എന്ന് പറയുന്നത്. നാമജപത്തിന്റെ ഗുണങ്ങൾ നമുക്കറിയാവുന്നതാണ്. മനസ്സമാധാനവും യഥാർത്ഥ സന്തോഷവും നമ്മൾക്ക് ജ്ഞാനോദയം ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കും. ഭഗവത്ഗീത എന്താ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് തോന്നാത്ത അവസ്ഥ നമുക്ക് വരും.
നല്ല ഈസി ആയിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് തോന്നും. നമുക്ക് ഓരോ വേർഡ് ബൈ വേർഡ് ഭഗവാൻ എന്താ ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലാകാൻ തുടങ്ങും. ഭഗവത്ഗീത മാത്രമല്ല മറ്റുള്ള സ്ക്രിപ്റ്റേഴ്സും ഗ്രൂപ്പ് ആയിട്ടിരുന്നോ എന്തെങ്കിലും നമുക്ക് ചെയ്യാം. കുട്ടികളുടെ ബർത്ത്ഡേസ് ഒക്കെ വരുന്ന സമയത്ത് നാമസങ്കീർത്തനമൊക്കെ വെച്ച് പ്രസാദ വിതരണം ചെയ്യുന്നതായിരിക്കും നമ്മളുടെ സംസ്കാരത്തിന് നമുക്ക് യോജിച്ചതായിരിക്കും. കേക്ക് കട്ട് ചെയ്യുക, മെഴുകുതിരി ഓതി കത്തിക്കുക, അതല്ല ചെയ്യേണ്ടത്. നമ്മൾ വിളക്ക് കൊളുത്തി അതിന്റെ മുൻപിൽ നാമസങ്കീർത്തനം ചെയ്ത കുട്ടികൾക്കും കൂടി നമ്മൾ അത് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഭജനയോ അതല്ലെങ്കിൽ ഭാഗവത പാരായണമോ അതുപോലെയുള്ള എന്തെങ്കിലും ചെയ്തതിനു ശേഷം പ്രസാദ വിതരണമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇതൊക്കെ ഫോറിനേഴ്സ് ആണ്. ഹരികൃഷ്ണ മഹാമന്ത്രം ചൊല്ലി നന്നായിട്ടുള്ള മനുഷ്യരാണ്. ഫോർഡ് കമ്പനിയുടെ ഓണറൊക്കെ 500 കോടി രൂപയാണ് മായാപൂരിൽ കൊടുത്തിരിക്കുന്നത് ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അംബരീഷ് എന്നൊക്കെ പേരൊക്കെ മാറ്റി ദീക്ഷയൊക്കെ സ്വീകരിച്ചു. ഉത്കണ്ഠയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഹരേ കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ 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 ഹരി ഹരി. പിന്നെ ഇതായിരുന്നു ക്ലാസ് 6ാമത്തെ അധ്യായം. ആർക്കെങ്കിലും എന്തെങ്കിലും ശ്ലോകം പറഞ്ഞ് കേൾപ്പിക്കണമെന്നുണ്ടെങ്കിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് കേൾപ്പിച്ചോളൂ വേഗം വേഗം. അതല്ല ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു. ഹരേ കൃഷ്ണ. മനസ്സിലായില്ലേ ഇന്നെടുത്തത്? ഹരേ കൃഷ്ണ. അറ്റ്ലീസ്റ്റ് ഹരേ കൃഷ്ണ പറയൂ. ആരും എന്താ ഹരേ കൃഷ്ണ മനസ്സിലായോ? ഹരേ കൃഷ്ണ മനസ്സിലായി മാതാജി. ഓക്കെ, മെറ്റീരിയൽസ് ഒക്കെ വായിക്കുക, ക്വിസ് ഒക്കെ ചെയ്യുക, ശ്ലോകങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ ഒന്ന് 3-4 പ്രാവശ്യമൊക്കെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് എന്തെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്നുമില്ല ഡൗട്ട്സ്. കുറച്ച് ടഫ് ആയിട്ടുള്ള ലെസൺ ആയിരുന്നല്ലോ ഇന്നത്തെ. ഓക്കെ, ഡൗട്ട്സ് ഒന്നുമില്ലെങ്കിൽ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.